നമസ്കാരം. കോൺഗ്രസുമായി ഒരു തരത്തിലുമുള്ള തെരഞ്ഞെടുപ്പ് ധാരണ പാടില്ലെന്ന കരട് രാഷ്ട്രീയ പ്രമേയം കൊൽക്കത്തയിൽ നടക്കുന്ന സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗീകരിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. ബി ജെ പിയെ തോൽപ്പിക്കാൻ കോൺഗ്രസുമായി സഹകരണം വേണമെന്ന ബദൽ രേഖയിൽ പാർട്ടി ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി ഉറച്ചുനിന്നാൽ നാണംകെട്ട തോൽവി ഏറ്റുവാങ്ങേണ്ടി വരും. പിണറായി കാരാട്ട് പക്ഷം അത് ഉറപ്പാക്കിയിട്ടുണ്ട്. അടുത്ത മാസം ത്രിപുരയിൽ ചരിത്രത്തിലാദ്യമായി സി പി എം ബി ജെ പിയുമായി നേർക്കുനേർ ഏറ്റുമുട്ടുന്ന ഒരു തെരഞ്ഞെടുപ്പ് വരികയാണ്. അവിടുത്തെ കോൺഗ്രസ് വോട്ടുകൾ ചിന്ന ഭിന്നമായി പോകട്ടെ. വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സി പി എം കേന്ദ്രങ്ങളിലെ ബി ജെ പി വോട്ടുകൾ ഭിന്നിക്കട്ടെ, ഒരു പ്രശ്നവുമില്ല എന്നാണ് പാർട്ടിയിലെ പ്രബലപക്ഷം പറയുന്നത്. കേരളത്തിൽ മുഖ്യ എതിരാളി കോൺഗ്രസ് ആണെന്നതാണ് പ്രശ്നം. പക്ഷേ അതിന് ഇന്ത്യ മുഴുവൻ ഏതാണ്ട് അടക്കി ഭരിക്കുന്ന ബി ജെ പിയെയും തീർത്തും ദുർബലമായ കോൺഗ്രസിനെയും ഒരുപോലെ കാണണമെന്ന വാശി ഒടുവിൽ തിരിച്ചടിക്കുമോ? തോറ്റു തുന്നം പാടിയിട്ട് തന്ത്രപരമായ പാളിച്ചെന്ന് പിന്നീട് അണികളോട് ഏറ്റുപറയേണ്ടി വരുമോ? അതോ യെച്ചൂരിക്കെതിരെ പിണറായി പക്ഷം അണിനിരക്കുന്നതിൽ മറ്റ് അജണ്ടകളുമുണ്ടോ? ഈ വിഷയത്തിൽ ഇടതു സഹയാത്രികനും മുൻ എം പിയുമായ സെബാസ്റ്റ്യൻ പോൾ, മുതിർന്ന മാധ്യമ പ്രവർത്തകൻ കെ ആന്റണി, രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീ അപ്പുകുട്ടൻ വള്ളിക്കുന്ന്, രാഷ്ട്രീയ നിരീക്ഷകനായ അഡ്വക്കേറ്റ് ജയശങ്കർ എന്നിവർ ചേരുകയാണ്. ആദ്യം ശ്രീ സെബാസ്റ്റ്യൻ പോളിലേക്ക്. ശ്രീ സെബാസ്റ്റ്യൻ പോൾ, ത്രിപുരയിലെ ഫെബ്രുവരി മാസം നടക്കുന്ന 8-ാം നടക്കുന്ന തെരഞ്ഞെടുപ്പ് ഒരു ടെസ്റ്റ് ഡോസ് ആകാൻ പോവുകയാണ്. ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള ആദ്യത്തെ പോരാട്ടം. നമുക്കറിയാവുന്ന പോലെ ത്രിപുരയിലെ പ്രതിപക്ഷമായ കോൺഗ്രസ് ചിഹ്ന ഭിന്നമാണ്. ഇപ്പോൾ കോൺഗ്രസ് നേതാക്കളെല്ലാം ബി ജെ പിയിലേക്ക്, തൃണമൂൽ കോൺഗ്രസ് നേതാക്കളും ബി ജെ പിയിലേക്ക്, അതാണ് സ്ഥിതി. അവിടെയാണ് ഇപ്പോൾ പാസ്സാകാൻ പോകുന്നു നമ്മളൊക്കെ വിശ്വസിക്കുന്ന കോൺഗ്രസിനെ കൈയകലത്തിൽ നിർത്തണം എന്ന നയം വരുന്നതെങ്കിൽ എന്താവും ഫലം? അല്ല, ജിമ്മി ചൂണ്ടിക്കാണിച്ചതുപോലെ സി പി ഐ എമ്മും ബി ജെ പിയും നേരിട്ട് ഏറ്റുമുട്ടുന്ന തെരഞ്ഞെടുപ്പ് എന്ന പ്രത്യേകത ത്രിപുരയിൽ ഉണ്ട്. അവിടെ മറ്റു പാർട്ടികൾ പ്രായണ ഇല്ലാതായിരിക്കുന്ന അവസ്ഥയുമുണ്ട്. അവിടെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിൻ്റെ തെരഞ്ഞെടുപ്പോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാരണമോ മുൻനിർത്തി സ്വീകരിക്കാവുന്ന ഒരു നയപരിപാടിയല്ല സി പി ഐ എമ്മിനുള്ളത്. സി പി ഐ എം വളരെ വ്യക്തമായ രാഷ്ട്രീയ ബോധത്തോടെയും ബോധ്യത്തോടെയും പ്രവർത്തിക്കുന്ന, പ്രത്യയശാസ്ത്രത്തെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ബി ജെ പി ഇപ്പോൾ മുഖ്യ എതിരാളിയാണ്. ബി ജെ പിയെ പരാജയപ്പെടുത്തേണ്ടത് ആ പാർട്ടിയുടെ പ്രധാനപ്പെട്ട അജണ്ടയുമാണ്. അതിന് കോൺഗ്രസുമായി തെരഞ്ഞെടുപ്പ് സഖ്യം ഉണ്ടാക്കണമോ വേണ്ടയോ എന്നുള്ള ചോദ്യം വരുമ്പോഴാണ് ഈ തർക്കം വരുന്നത്. അത് വളരെ ഒരു പാർട്ടിയുടെ മൊത്തം വിവേകം, നമ്മൾ ഇത്ര വളരെ സുദീർഘമായ ഉന്നതതല ചർച്ചകൾക്ക് ശേഷം ഉണ്ടാകുന്ന ഒരു തീരുമാനമാണത്. ത്രിപുരയെ സംബന്ധിച്ച് ഏതായാലും ചോദ്യം ഉദിക്കുന്നില്ല. കാരണം അവിടെ കോൺഗ്രസുമായി കൈകോർക്കേണ്ട ആവശ്യം വരുന്നില്ല. അവിടെ പാർട്ടിയുടെ തനിച്ചുള്ള ശക്തിയെ അടിസ്ഥാനമാക്കി ബി ജെ പിയുമായി ഏറ്റുമുട്ടി വിജയം വരിക്കുമെന്നുള്ള പ്രതീക്ഷ അല്ലെങ്കിൽ ഉറപ്പ് ആ പാർട്ടിക്ക് ഉണ്ട്. അവിടെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് അടുത്ത വർഷം വരുമ്പോഴേക്കാണ് ഈ ചർച്ചകൾക്കെല്ലാം ഒരു പ്രസക്തിയും അർത്ഥവും ഉണ്ടാകുന്നത്. അതിനുള്ള ഒരു മുൻകൂട്ടിയുള്ള പാർട്ടി കോൺഗ്രസ് വരുന്നു. അവിടെയാണ് ഈ തീരുമാനങ്ങൾ ഉണ്ടാകേണ്ടത്. അവിടെ സ്വീകരിക്കേണ്ട നയം എന്തായിരിക്കണം എന്ന കാര്യത്തിൽ ഞാൻ ഇടപെട്ട് പറഞ്ഞോട്ടെ. ഇപ്പോൾ ഈ വിഷയത്തിൽ മണി സർക്കാർ അടക്കമുള്ള ത്രിപുരയിൽ നിന്നുള്ള ആളുകൾക്ക് നിലപാടിൻ്റെ ഒരു പ്രശ്നം, അവരുടെ ആവശ്യം കോൺഗ്രസ് നേതാക്കളെല്ലാം മറികണ്ടം പോയി. പക്ഷേ കോൺഗ്രസ് വോട്ടുകളുണ്ട്, അവശേഷിക്കുന്ന കോൺഗ്രസ് വോട്ടുകളെങ്കിലും ഉണ്ട്. ബി ജെ പി സകല ശക്തിയും സമാഹരിക്കുമ്പോൾ ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ഒന്നിപ്പിക്കണം, കോൺഗ്രസ് എങ്കിൽ കോൺഗ്രസ്, അങ്ങനെ ഒരു അടവ് നയം വേണമെന്ന് ത്രിപുരയിലെ നേതാക്കൾ ആവശ്യപ്പെടുന്നു. അത് സ്വാഭാവികമാണ്. കാരണം അവിടെ കോൺഗ്രസ്സുകാർ കോൺഗ്രസ് വോട്ട് ബി ജെ പിക്കെതിരായി മൊബിലൈസ് ചെയ്യുന്നതിനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായി അത് വേണം എന്ന് പറയുന്നതൊക്കെ സ്വാഭാവികമായിരിക്കാം. പക്ഷേ പാർട്ടി സ്വീകരിക്കുന്ന നയവും തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കാൻ പോകുന്ന അടവും അത് രണ്ടും രണ്ടായി കാണേണ്ടി വരും. അത് അവിടെയാണ് നമുക്ക് ഈ ചർച്ചകളിലൊക്കെ ഉണ്ടാകുന്ന ഒരു പ്രശ്നം വരുന്നത്. തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കേണ്ട അടവ് നയം എന്ന് പറയുന്നത് അവിടെ ഐക്യമുണ്ടാകാം, ധാരണയുണ്ടാകാം, അതൊക്കെ അതാത് സമയത്ത് വരുന്നതാണ്. മറിച്ച് പാർട്ടി സ്വീകരിക്കുന്ന ഒരു നയം എന്ന് പറയുന്നത് അത് ചുരുങ്ങിയ പക്ഷം അടുത്ത 3 വർഷത്തെ കാലത്തേക്കെങ്കിലും പ്രസക്തമായി നിൽക്കുന്ന ഒരു നയമാണ് ഇപ്പോൾ പാർട്ടിക്ക് സ്വീകരിക്കാൻ കഴിയുക. അങ്ങനെ വരുമ്പോഴും ബി ജെ പി ഇന്ത്യ മുഴുവൻ ഭരിക്കുന്ന, 19 സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന, കേന്ദ്രം ഭരിക്കുന്ന ഒരു വലിയ പാർട്ടി, ആ ബി ജെ പിയെയും ദുർബലമായ കോൺഗ്രസിനെയും ഒരുപോലെ കാണുമ്പോൾ പിന്നീടതൊരു വലിയ അബദ്ധമായി പോയെന്ന് സി പി എമ്മിന് കുമ്പസാരിക്കേണ്ടി വരുമോ? അല്ല, അബദ്ധങ്ങൾ സംഭവിച്ചാൽ അത് ഏറ്റുപറയേണ്ടി വരും. ഇപ്പോൾ ഒരു നിർണായക ഘട്ടത്തിൽ എന്ത് ചെയ്യണം എന്നതിന് 2004 നല്ല ഉദാഹരണമാണ് നമ്മുടെ മുന്നിലുണ്ട്. യാതൊരു തെരഞ്ഞെടുപ്പ് ധാരണയുമില്ലാതെ പരസ്പരം മത്സരിച്ച് ജയിച്ചു വന്നവർ ഡൽഹിയിലെത്തിയപ്പോൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ യോജിക്കേണ്ടി വന്നു, കൈകോർക്കേണ്ടി വന്നു, അങ്ങനെ ഒരു ഭരണമുണ്ടായി. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ചെയ്യേണ്ടി വരുമായിരിക്കാം. പക്ഷേ ഇവിടെയുള്ളത്
ബി ജെ പിക്കെതിരെ കോൺഗ്രസ് എന്ന ഒരു അവസ്ഥ കണ്ടുകൊണ്ട് സമ്പൂർണമായും കോൺഗ്രസ്സിന് പിന്തുണ നൽകുന്ന ഒരു പാർട്ടിയായി മാറുവാൻ, അങ്ങനെ സ്വയം പ്രസക്തി നഷ്ടപ്പെടുത്താൻ സി പി ഐ എം എന്ന ഇടതുപക്ഷ പാർട്ടി തയ്യാറാകുന്നില്ല എന്നാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഭൗതികമായ അല്ലെങ്കിൽ പ്രത്യയശാസ്ത്രപരമായ നേതൃത്വം രാഷ്ട്രത്തിന് നൽകുന്നതിന് കെൽപ്പുള്ള അല്ലെങ്കിൽ അതിനുള്ള ഉത്തരവാദിത്വമുള്ള ഒരു പാർട്ടി എന്ന നിലയ്ക്ക് കോൺഗ്രസുമായി ഈ ഘട്ടത്തിൽ എല്ലാം മറന്ന് യോജിക്കാൻ ഈ പാർട്ടിക്ക് കഴിയില്ല. ചെറിയപ്പൂട്ടൻ വള്ളിക്കുന്ന്, ബി ജെ പി എതിർക്കാൻ കോൺഗ്രസിനെ കൂട്ടുപിടിക്കുന്നത് വലിയ മണ്ടത്തരമാണ്, പ്രത്യേകിച്ച് സി പി എം പോലെയുള്ള ഇടതു പാർട്ടിക്ക്. ജിമ്മി, ആദ്യമായി വളരെ നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം ഇത്രയും പ്രധാനപ്പെട്ട ഒരു വിഷയത്തിൽ സംസാരിക്കാൻ എന്നെ വിളിച്ചതിനുള്ള നന്ദി പറയുകയാണ്. പിന്നെ ഈ വിഷയം ബി ജെ പിയോ കോൺഗ്രസോ ഇപ്പോൾ ത്രിപുരയിൽ നടക്കാൻ പോകുന്ന തിരഞ്ഞെടുപ്പോ ഭാവിയിൽ നടക്കാൻ പോകുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പോ ആയി മാത്രം ബന്ധപ്പെട്ട ഒരു വിഷയമല്ല എന്നതാണ് സി പി ഐ എം അതിൻ്റെ പാർട്ടി കോൺഗ്രസിൽ നിശ്ചയിച്ചിട്ടുള്ള അജണ്ടയുടെ ഭാഗമായി ഈ കരട് രാഷ്ട്രീയ പ്രമേയം രൂപപ്പെടുത്തുന്നതിൽ കാണുന്ന എടുത്തിട്ടുള്ള അതിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം. ഇക്കാര്യം കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ്, ആ പാർട്ടി കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ പ്രമേയത്തിൽ അടവ് നയത്തിൻ്റെ ഭാഗമായിട്ടൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. അത് ഒരു വർഷമായി ഇന്ത്യയിൽ അധികാരത്തിലിരിക്കുന്ന ബി ജെ പി ഗവൺമെൻറ്, ആ ഗവൺമെൻറ്റിനെയും അതിൻ്റെ മറ്റ് അജണ്ടകളെയും എതിർത്ത് തോൽപ്പിക്കുന്നതിന് സി പി ഐ എമ്മിനോ ഇടതുപക്ഷ പാർട്ടികൾക്കോ ഒറ്റയ്ക്ക് സാധ്യമല്ല. അടിയന്തരമായി ഇന്ത്യയിലെ മതനിരപേക്ഷ ശക്തികളെ അതിനുവേണ്ടി യോജിപ്പിക്കണം എന്ന് തീരുമാനിച്ചിട്ട് രണ്ടാമത്തെ ഒരു കോൺഗ്രസിൻ്റെ കാലയളവ് കഴിഞ്ഞു. അതിലേക്ക് ജനങ്ങൾക്ക് പാർട്ടി അണികളിൽ ചർച്ച ചെയ്യേണ്ട അതിൻ്റെ കരട് രാഷ്ട്രീയ പ്രമേയത്തിന് പാർട്ടിക്ക് അന്തിമ തീരുമാനം, യോജിച്ച ഒരു തീരുമാനം എടുക്കാൻ സാധിച്ചിട്ടില്ല എന്നതാണ് ഇപ്പോൾ നേരത്തെ ജിമ്മി ചൂണ്ടിക്കാണിച്ചത്. ഇത് വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഒരു വശത്ത് എല്ലാവരും ഒരു ഫാസിസ്റ്റ് വെല്ലുവിളിയുടെ മുമ്പിലാണ് രാജ്യം എന്ന് പറയുന്നു. അതിൻ്റെ സാങ്കേതിക അക്കാദമിക് വശത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷേ പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യൻ ജനാധിപത്യം അപകടത്തിലാണ് എന്ന് നമ്മളോട് പറയുന്നത്, ജനങ്ങളോട് പറയുന്നത്, രാജ്യത്തോട് പറയുന്നത് ഇന്ത്യൻ സുപ്രീം കോടതിയിലെ ഏറ്റവും മുതിർന്ന 4 ജഡ്ജിമാരാണ്. ഇന്ത്യൻ ജനാധിപത്യം അപകടത്തിലാണ് എന്ന് പറഞ്ഞാൽ അവരത്രയും പറഞ്ഞതിൽ നിന്നുള്ള സന്ദേശം ഒരു വലിയ അപകടത്തിന് മുമ്പിലാണ് രാജ്യം എന്നതാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ഇന്ത്യയിലെ ഇടതുപക്ഷ മതനിരപേക്ഷ പാർട്ടികളുടെ ഐക്യം ഊട്ടിയുറപ്പിക്കുന്നതിനുള്ള രാഷ്ട്രീയ അടവ് നയം രൂപീകരിക്കേണ്ട, അതിന് നേതൃത്വം നൽകേണ്ട സി പി ഐ എമ്മിൻ്റെ പാർട്ടിക്ക്, ഇപ്പോൾ ഇവിടെ അതിൻ്റെ ജനറൽ സെക്രട്ടറിയാണ് സീതാറാം യെച്ചൂരി. അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയുടെ ഒരു ഏജൻ്റ് അല്ല, സി പി ഐ എമ്മിൻ്റെ കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ് തീരുമാനിച്ച് നിശ്ചയിച്ച ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹമാണ് സാധാരണഗതിയിൽ ഒരു പാർട്ടി സെൻട്രൽ കമ്മിറ്റിക്ക് മുമ്പിൽ കരട് രാഷ്ട്രീയ പ്രമേയം അവതരിപ്പിക്കേണ്ടത്. ആ കരട് രാഷ്ട്രീയ പ്രമേയത്തെ അതിലെ ഭൂരിഭാഗം ആളുകൾ തള്ളിക്കളയുകയും മറ്റൊരു കരട് രാഷ്ട്രീയ പ്രമേയം തയ്യാറാക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ സി പി ഐ എം ഇടതുപക്ഷവും മതനിരപേക്ഷ പാർട്ടികളെ അടക്കം ഏകോപിപ്പിക്കേണ്ടതാണ് എന്ന് സി പി ഐ എമ്മിൻ്റെ കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ് നിശ്ചയിച്ചിട്ടുള്ള ആ ദൗത്യത്തിന്
ആ കാര്യത്തിൽ ഡിവൈഡ് ചെയ്ത് നിൽക്കുന്നു, പിളർന്നു നിൽക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. അത് ഗൗരവമായി നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. ശ്രീ അഡ്വക്കേറ്റ് ജയശങ്കർ, പാർട്ടി ജനറൽ സെക്രട്ടറിക്കെതിരെയാണ് പിണറായി കാരാട്ട് പക്ഷം ശക്തമായി നിൽക്കുന്നത്. തെരഞ്ഞെടുപ്പ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരം വോട്ടെടുപ്പ് ഒഴിവാക്കാനുള്ള അവസാന ശ്രമങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ പാർട്ടി ജനറൽ സെക്രട്ടറിയാണ് ഒരു വശത്ത് പരാജയപ്പെടുന്ന ഒരു ഘട്ടത്തിൽ നിൽക്കുന്നത്. അത് കോൺഗ്രസുമായുള്ള സഖ്യത്തിനെ കുറിച്ചാണെന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാവുന്ന പോലെ ഒരുപാട് തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസുമായി ഒളിഞ്ഞും തെളിഞ്ഞും സഖ്യം ഉണ്ടാക്കിയ പാർട്ടിയാണ് സി പി എം. തമിഴ്നാട്ടിൽ പോലും, ദില്ലിയിൽ പോൾ ബ്യൂറോ അംഗങ്ങൾ ഒരു കാലത്തും കൈപ്പത്തിക്കല്ലാതെ വോട്ട് ചെയ്തിട്ടില്ല എന്നുള്ളത് ഒരു തമാശയും ഒരു ഗൗരവമായ കാര്യവുമാണ്. എന്നിട്ട് ഇങ്ങനെ ഒരു തർക്കത്തിന് മറ്റെന്തെങ്കിലും അർത്ഥങ്ങൾ കാണേണ്ടതുണ്ടോ? അല്ല, ഇവിടെ പല പ്രശ്നങ്ങളും ഉണ്ട് ഒരേ സമയത്ത്. ജനറൽ സെക്രട്ടറി അവതരിപ്പിച്ച പ്രമേയം അതേപടി പാസ്സായിക്കൊള്ളണം എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംവിധാനത്തിൽ ഇല്ല. പക്ഷേ പൊതുവേ ജനറൽ സെക്രട്ടറി ഭൂരിപക്ഷ തീരുമാനത്തെ, ഭൂരിപക്ഷ അഭിപ്രായത്തെ പ്രതികരിക്കുന്നു എന്നാണ് സങ്കല്പം. മുമ്പും ഇങ്ങനെയുള്ള സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അജയഘോഷ അവതരിപ്പിച്ച രാഷ്ട്രീയ പ്രമേയം പാർട്ടി കോൺഗ്രസിൽ പാസ്സാകാതെ പോയ സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിക്കട്ടെ, ഇവിടുത്തെ പ്രശ്നം എന്താ വെച്ചാൽ ഇവിടെ രാജ്യം ഒരു വലിയ വിപത്തിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ വിപത്തിൻ്റെ വായ്ക്കുള്ളിലാണ് നിൽക്കുന്നത്. സുപ്രീംകോടതി ജഡ്ജിമാരുടെ കാര്യം പറഞ്ഞു, മറ്റ് പല കോണുകളിൽ ഇങ്ങനെയുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു കഴിഞ്ഞു. അത് പാർട്ടിയുടെ നയപരിപാടികൾ രൂപീകരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായി തീരുകയും ചെയ്യണം. ഇവിടെ കോൺഗ്രസിനോട് വളരെ പരമ്പരാഗതമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അനുവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നയം എന്താണ്, അതിൽ പിൽക്കാലത്തുണ്ടായ വിപര്യയം എന്താണ്, ഒരു കാലത്ത് കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ വേണ്ടി RSS അടക്കമുള്ള ശക്തികളുമായിട്ട് CPM കക്ഷി ചേർന്ന് കൂട്ടുചേർന്നിട്ടുണ്ട്. 1977 അടിയന്തരാവസ്ഥ കഴിഞ്ഞ് നടന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ പോലും RSSമായിട്ട് ചേർന്നാണ് മത്സരിച്ച്. ഈ MV രാഘവൻ തളിപ്പറമ്പിലും അതുപോലെ പിണറായി വിജയൻ കൂത്തുപറമ്പിലും മാർക്സിസ്റ്റ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചപ്പോൾ ആ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് KG മാരാരാണ് ഉദുമയിൽ മത്സരിച്ചത്. എല്ലാം കണ്ണൂർ ജില്ലയിൽ നടന്ന സംഭവങ്ങളാണ്. അന്ന് കണ്ണൂർ ജില്ലയുടെ ഭാഗമാണ് ഉദുമ, കാസർഗോഡ് ജില്ല ഉണ്ടായിട്ടില്ല. അത് അന്നത്തെ നിലയ്ക്ക് ഒരു അനിവാര്യതയായിരുന്നു എന്നാണ് CPM നേതാക്കന്മാർ ഇപ്പോഴും വ്യാഖ്യാനിക്കുന്നത്. അത് നിൽക്കട്ടെ. അങ്ങനെ കോൺഗ്രസ് തോൽപ്പിക്കാൻ വേണ്ടി RSSമായിട്ട് ചേർന്ന ആളുകൾക്ക് ഇന്ന് ഇത്ര വലിയൊരു അപകടത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ കോൺഗ്രസുമായിട്ട് ഒരു ബന്ധവും പുലബന്ധവും പാടില്ല എന്ന് പറയുന്നത് ആത്മഹത്യാപരം എന്നല്ലാതെ നമുക്കൊന്നും പറയാൻ കഴിയില്ല. കേരളത്തിൽ കൂട്ടുചേർന്നതല്ല ഞാൻ പറയുന്നത്, ത്രിപുരയിൽ കൂട്ടുചേർന്നതല്ല പറയുന്നത്, ബംഗാളിൽ പോലും കൂട്ടുകാരനെന്നല്ല പറയുന്നത്. ഇടതുപക്ഷത്തിന് യാതൊരു ശക്തിയുമില്ലാത്ത, ഒരു പ്രസക്തിയുമില്ലാത്ത സംസാരങ്ങൾ, അല്ലെങ്കിൽ ഇടതുപക്ഷം പ്രായേണ ദുർബലമായ സംസാരങ്ങളിൽ കോൺഗ്രസുമായിട്ട് ചേരുന്നതിൽ എന്താ തെറ്റുള്ളത്? കോൺഗ്രസിനെ ദുർബലമാക്കുന്നതുകൊണ്ട് ഇനിയിപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എന്താ നേടാൻ പോകുന്നത്? ഞാൻ അഭിമാനത്തോടെ പറയട്ടെ, ഞാൻ കഴിഞ്ഞ ദിവസം വേറൊരു ചാനലിൽ പറഞ്ഞു, ഞാനൊരു ഡാങ്കേയിസ്റ്റാണ്. ഡാങ്കേ പറഞ്ഞ കാര്യം ഇന്നും പ്രസക്തമാണ്. ഡാങ്കേ എന്താ പറഞ്ഞത്? ഈ കോൺഗ്രസ് പോലത്തെ ഒരു വലിയ സെൻട്രിസ്റ്റ് പാർട്ടി, അത് ബൂർഷോ പാർട്ടിയാണ്, അതിന് പല ദൗർബല്യങ്ങളും ഉണ്ട്, പല പ്രശ്നങ്ങളും ഉള്ളൊരു പാർട്ടിയാണ്, അതിലുള്ള എല്ലാ ആളുകൾക്കും ഒരേ അഭിപ്രായമല്ല ഉള്ളത്. പക്ഷേ ആ പാർട്ടി ദുർബലമായാൽ അത് ഇന്ത്യ രാജ്യത്തെ പ്രതികരിക്കുന്ന ഒരു വലിയ പാർട്ടിയാണ്. ആ സംവിധാനം ദുർബലമായാൽ ഇവിടെ വളർന്നു വരാൻ പോകുന്നത് ഫാസിസ്റ്റ് ശക്തികളായിരിക്കും. കേരളത്തിലെ ഘടകം ചോദിക്കുന്നത് കേരളത്തിൽ എന്ത് പറയും എന്നുള്ളതായിരിക്കും. കേരളത്തിൽ കോൺഗ്രസുമായി എതിർക്കുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലെ ഈ സഖ്യത്തെ എങ്ങനെയായിരിക്കും? ത്രിപുര ആയാലും പശ്ചിമബംഗാളായാലും അതൊരു വലിയ പ്രശ്നമായി കേരള ഘടകം ഉയർത്തി കാണിക്കുന്നുണ്ടല്ലോ. അതൊരു പ്രശ്നമേ അല്ല. ഇപ്പോൾ 2004 എന്താ സംഭവിച്ചത്? 2004 കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ 18 പേരും ആരെയാണ് പിന്തുണച്ചത്? ആ പിന്തുണച്ച് മൻമോഹൻ സിംഗിനെ മന്ത്രിസഭ ഉണ്ടാക്കാൻ പിന്തുണച്ചു ഇല്ലേ? ഇടതുപക്ഷത്തിൻ്റെ വളരെ ശക്തമായി പിന്തുണ 60 MP മാർ, നമ്മുടെ സെബാസ്റ്റ്യൻ പോൾ അടക്കം 60 പേരുടെ പിന്തുണയിട്ടാണ് മൻമോഹൻ സിംഗ് മന്ത്രിസഭ ഉണ്ടാക്കി, അല്ലെങ്കിൽ മന്ത്രിസഭ ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ കേരളത്തിലെ സഖാക്കൾ ഇത് തെറ്റാണെന്ന് പറഞ്ഞു, ഒരാളും പറഞ്ഞില്ല. എല്ലാവർക്കും അറിയാമായിരുന്നു, അത് ചരിത്രപരമായ ഒരു അനിവാര്യതയാണ്, ആരും ചോദ്യം ചെയ്തില്ല. ഒരാളും PK വാസു എന്നാരോട് ചോദിച്ചില്ല, ഒരാളും ആ സെബാസ്റ്റ്യൻ പോളിനോട് ചോദിച്ചില്ല. ഇവിടുന്ന് ജയിച്ചു പോയ ഒരു സഖാവിനോടും ആരും ചോദിച്ചില്ല നിങ്ങൾ എന്തുകൊണ്ടാണ് കോൺഗ്രസിനെ പിന്തുണച്ചത്. ഒരു സംശയം ആർക്കും ഉണ്ടായില്ല, കാരണം അത് പ്രസക്തമായിരുന്നു, അത് പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു എന്നുള്ള എല്ലാവർക്കും അറിയാം. അത്ര രാഷ്ട്രീയ ബോധം ഇല്ലാത്തവരൊന്നുമില്ല കേരളത്തിലെ ഇടതുപക്ഷ പ്രവർത്തകർ, CPM കാരായാലും CPI കാരായാലും. അപ്പോൾ ഇങ്ങനെ ഒരു ദശാസന്ധിയിൽ കോൺഗ്രസിനെ ദുർബലപ്പെടുത്തണം, കോൺഗ്രസുമായിട്ട് ഒരു ബന്ധവും പാടില്ല എന്ന് പറയുന്നവർ പരോക്ഷമായിട്ട് BJPയെ പിന്തുണയ്ക്കുകയാണല്ലേ, BJPയുടെ തിരിച്ചുവരവ് ആഗ്രഹിക്കുന്നവരാണ് നമുക്ക് പറയേണ്ടി വരും. അത് പറയാൻ എനിക്ക് സങ്കടമുണ്ട്, എനിക്ക് പ്രയാസമുണ്ട്, പക്ഷെ പറയാതിരിക്കുന്ന വൃത്തിയില്ല. സ്നേഹം അല്ല, അത് വേറെ കാര്യമാണ്. ഞാൻ പറയാൻ പോകുന്നത് ഇത് സത്യത്തിൽ ഇതല്ല പ്രശ്നം. ഇവിടുത്തെ പ്രശ്നം എന്താ വെച്ചാൽ ഈ പാർട്ടിക്കകത്തുള്ള ചില പിടിവലികളാണ്, അതാണ് യഥാർത്ഥ പ്രശ്നം. ദാർശനിക പ്രശ്നവും താത്വിക പ്രശ്നമൊന്നുമല്ല ഇത്. എന്താ പറയുക, നമ്മുടെ നാട്ടുപുറത്തെ ഭാഷയിൽ പറഞ്ഞാൽ, ഗ്രാമ്യ ഭാഷയിൽ പറഞ്ഞാൽ, ആങ്ങളെ ചത്താലും വേണ്ടില്ല, നാത്തൂൻ്റെ കണ്ണീര് കാണണം എന്നുള്ള ചില ആൾക്കാരുടെ ചിന്താഗതിയാണ് ഇതിൻ്റെ പുറകിൽ. സത്യത്തിൽ അതാണ് കാര്യം. അല്ലാതെ കണ്ട് ഈ പറഞ്ഞ പോലുള്ള ദാർശനിക പ്രശ്നങ്ങളൊന്നുമല്ല ഇതൊക്കെ. ഇതിൻ്റെ ഗൗരവം അറിയാൻ പാടില്ലാത്ത ആൾക്കാരുമല്ല പ്രകാശ് കാരാട്ടും രാമചന്ദ്രൻപിള്ളയും മറ്റുമൊക്കെ. കെ ആൻ്റണി, കേരള ഘടകം പ്രകാശ് കാരാട്ടിൻ്റെ പിന്നിൽ അടിയുറച്ചു നിൽക്കുന്നു. സീതാറാം യെച്ചൂരിക്ക് അദ്ദേഹത്തിൻ്റെ മുഴുവൻ നിലപാടുകളും പിൻവലിച്ചുകൊണ്ട് പിന്തിരിഞ്ഞോടേണ്ട ഒരവസ്ഥയാണ് തൽക്കാലം നിൽക്കുന്നത്. ഈ ഒരു രാഷ്ട്രീയ സാഹചര്യത്തെ കോൺഗ്രസ് BJP തർക്കത്തിന് അപ്പുറത്തേക്ക് അഡ്വക്കേറ്റ് ജയശങ്കർ കാണുന്നുണ്ട്. താങ്കളുടെ നിലപാട്?
അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞ ചില കാര്യങ്ങളോട് യോജിക്കുമ്പോൾ തന്നെ 2004 കേരളത്തിൽ നിന്ന് 18 പേരെ തിരഞ്ഞെടുത്തു എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ടായിരുന്നു. ഈ അതിന് ശേഷം നടന്ന 2009 തിരഞ്ഞെടുപ്പിൽ എന്താ സംഭവിച്ചത് എന്നും തിരിഞ്ഞു നോക്കിയാൽ എന്തുകൊണ്ടാണ് കേരളത്തിലെ CPM കോൺഗ്രസുമായൊരു സഖ്യം പാടില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം അവിടെ നിന്ന് തന്നെ വ്യക്തമാണ്. കാരണം കേരളത്തിലെ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം BJP എപ്പോഴും ഉയർത്തി കാണിക്കുക കോൺഗ്രസിനെ പിന്താങ്ങുന്നു CPM എന്നൊരു നിലപാട്, അത് കേരളത്തിൽ എന്തായാലും CPM കോൺഗ്രസ് യോജിപ്പുണ്ടാകുമെന്ന് നമ്മൾ കരുതുന്നില്ല. പക്ഷെ പുറത്ത് കേരളത്തിന് വെളിയിൽ പിന്തുണ നൽകിയാൽ അല്ലെങ്കിൽ അവിടെ ഒരു യോജിപ്പുണ്ടായാൽ അത് മറ്റൊരു രീതിയിൽ കേരളത്തിൽ തിരിച്ചടിക്കും എന്നുള്ള വ്യക്തമായൊരു കാഴ്ചപ്പാട് CPM മുന്നോട്ട് വെക്കുന്നുണ്ട്. അവരതാണ് ഇത്രമാത്രം ശക്തമായി എന്നെ എതിർക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ശേഷം തിരിച്ചു വരാം. ശ്രീ കെ ആന്റണി, 2004 തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിനെ പിന്തുണച്ചത് മാത്രമല്ല തമിഴ്നാട്ടിൽ DMK മുന്നണിയിൽ കോൺഗ്രസുമായി ഒരുമിച്ച് മത്സരിക്കുന്നു. ഇന്ത്യയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ കോൺഗ്രസിന് അനുകൂലമായി വോട്ട് ചെയ്യുന്നു. ഈ പഴി CPM എല്ലാ കാലത്തും കേട്ടിട്ടുണ്ട്. അതിന് കൃത്യമായ ന്യായീകരണവും തിരിച്ചു പറഞ്ഞിട്ടുമുണ്ട്. ഇന്ന് വളരെ കൃത്യമായി കോൺഗ്രസുമായി ചേരില്ല എന്ന് എഴുതി വെക്കണമെന്ന വാശിയാണ് സംശയം വരുന്നത്. ഇതിനു മുമ്പ് ന്യായീകരിച്ചിട്ടുണ്ട്, ശക്തമായി തന്നെ അതിനെ ന്യായീകരിച്ചിട്ടുണ്ട്, തെരഞ്ഞെടുപ്പിൽ ജയിച്ചിട്ടുമുണ്ട്. പിന്നെ എന്തിനാണ് ഇപ്പോൾ ഇങ്ങനെ വേണമെന്നൊരാഗ്രഹം? അല്ല, ഇതിനുള്ള കാരണം തന്നെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിക്കാൻ ശ്രമിച്ചത്. 2009 തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് ഒന്ന് പരിശോധിച്ചാൽ വ്യക്തമാകുന്ന ഒരു കാര്യം എന്നതാണ്, 2004 കിട്ടിയത് 18 സീറ്റും LDFന് കിട്ടിയത് മുഴുവൻ LDFന് കഴിവുകൊണ്ടായിരുന്നില്ല. പക്ഷേ 2009 ആകുമ്പോൾ ആ സ്ഥിതി നേരെ മറയുന്നുണ്ട്. അതുമാത്രമല്ല, ഇപ്പോൾ കേരളത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ വരാൻ പോകുന്ന സാഹചര്യം മറ്റൊന്നാണ്. കോൺഗ്രസ് ഏകദേശം വളരെ വീക്കായി കഴിഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ CPMന് അല്ലെങ്കിൽ CPM നയിക്കുന്ന LDFിനൊരു മേൽക്കൈ ഉണ്ടാകും എന്ന് CPM കരുതുന്നുണ്ട്. പക്ഷേ അവരവിടെ അപ്പോഴും വളരെ വ്യക്തമായി മറ്റൊരു ശത്രുവിനെ കാണുന്നുണ്ട്, അത് BJP ആണ്. അപ്പോൾ കോൺഗ്രസുമായി ഉണ്ടാക്കുന്ന ഒരു സഖ്യം അല്ലെങ്കിൽ ഒരു ധാരണ പുറത്ത്, അത് കേരളത്തിന് വെളിയിലാണെങ്കിൽ പോലും, അത് ഇവിടെ കേരളത്തിൽ BJP എത്രമാത്രം ശക്തമായി ഉപയോഗപ്പെടുത്തും എന്നൊരു ഭീതി കേരള നേതാക്കളെ അലട്ടുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കേന്ദ്രനെ, അപ്പോൾ CPM ഒരു ദേശീയ പാർട്ടിയല്ല, ഒരു കേരളത്തിലെ ഒരു പ്രാദേശിക പാർട്ടിയാണോ? അങ്ങനെ കേരളത്തിന് വേണ്ടി ഈ മുഴുവൻ കാര്യങ്ങളും തീരുമാനിക്കേണ്ടി വരുമോ CPMന് അവസാനം? കേരളത്തിലെ പാർട്ടിയാണോ ദേശീയ പാർട്ടിയാണോ എന്നുള്ളത് മാത്രമല്ലല്ലോ ജിമ്മി പ്രശ്നം. നമുക്കറിയാമല്ലോ എവിടെയൊക്കെ CPM അധികാരത്തിലുണ്ട്. ആകെ 3 സംസ്ഥാനങ്ങളിലായിരുന്നു ഉണ്ടായിരുന്നത്, അവിടെ ബംഗാളിൽ നിന്ന് ഏകദേശം തുടച്ചു മാറ്റപ്പെട്ടിരിക്കുന്നു. കേരളത്തിലും ത്രിപുരയിലും മാത്രമാണ് ഇപ്പോഴെങ്കിലും ഇപ്പോൾ അധികാരത്തിലുള്ളത്. അത് കേരളത്തിൽ ഓരോ 5 വർഷം കഴിയുമ്പോഴും അധികാരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കുന്നതാണ്. ദേശീയ തലത്തിലൊരു പാർട്ടിയാണെന്ന് പറയുമ്പോഴും ദേശീയ പാർട്ടിയാണെന്ന് പറയുമ്പോഴും കേരളത്തെയും ത്രിപുരയെയും ബംഗാളിൽ സഖ്യമുണ്ടാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു നേട്ടമുണ്ടാകുമെന്നുള്ള ബംഗാൾ സഖാക്കൾ മുന്നോട്ട് വെക്കുന്ന ഒരു വാദത്തെ മാത്രം അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുമോ എന്നുള്ളതായിരിക്കും ഇവർ ആശങ്കപ്പെടുന്നത് എന്നാണ് ഞാൻ പറഞ്ഞത്. അടുക്കു ജയശങ്കർ, കേരളത്തിലെ പ്രശ്നം ഒരു വലിയ പ്രശ്നം തന്നെയാണ്. അത് മുന്നിൽ കണ്ടുകൊണ്ടേ CPMന് എന്ത് ദേശീയ വീക്ഷണം ഉണ്ടായാലും നീങ്ങാനാകൂ, പ്രത്യേകിച്ച് പ്രായോഗിക സാഹചര്യം പരിഗണിക്കുമ്പോൾ. കേരളത്തിലെ പ്രശ്നം പ്രധാനപ്പെട്ടത് തന്നെയാണ്, യാതൊരു സംശയമില്ല. കാരണം കേരളത്തിന് പുറത്ത് മറ്റു സംസ്ഥാനങ്ങളിൽ കോൺഗ്രസുമായിട്ട് സഖ്യം ചേർന്നാൽ BJP അടക്കമുള്ള പാർട്ടികൾ പറയും, ഇതാ കോൺഗ്രസിൻ്റെ BTM ആണ്, കോൺഗ്രസിന് അല്ല, ഇവർക്ക് കോൺഗ്രസിനുള്ള എതിർപ്പിൽ യാതൊരു ആത്മാർത്ഥയും ഇല്ല എന്ന് പറയും. പക്ഷേ അത് വളരെ എളുപ്പത്തിൽ വിശദീകരിക്കാവുന്നുള്ളൂ. ഇവിടെ ആൻ്റണി പറഞ്ഞാൽ ഞാൻ കേട്ടു, 2009 CPMന്റെ തിരിച്ചടി ഉണ്ടായി. അത് എന്തുകൊണ്ടാണ് ഉണ്ടായത്? അത് കോൺഗ്രസുമായിട്ട് സഖ്യം ചേർന്നുകൊണ്ടല്ല ഉണ്ടായത്. അത് MA ബേബിയുടെ സ്വാശ്രയ വിദ്യാഭ്യാസ ബില്ലിനെ തുടർന്ന് കത്തോലിക്ക സഭ അടക്കമുള്ള പ്രബല ക്രൈസ്തവ വിഭാഗങ്ങളെല്ലാം ഇടതുപക്ഷത്തിനെതിരായിട്ട് തിരിഞ്ഞു എന്നുള്ളതുകൊണ്ടാണ്. ആ തെരഞ്ഞെടുപ്പിലെ ഒരു അന്നത്തെ റിസൾട്ട് വളരെ ഭൂമിശാസ്ത്രപരമായിട്ട് പരിശോധിച്ചാൽ വ്യക്തമാകും. കാരണം ആറ്റിങ്ങലിനും ആലത്തൂരിനും ഇടയ്ക്ക് ഒരൊറ്റ സീറ്റിലും CPM ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ വിജയിക്കുന്നില്ല. മാത്രമല്ല കുടിയേറ്റ മേഖലകളിൽ പോലും വലിയ തിരിച്ചടി ഉണ്ടാകുന്നു. പേരാവൂരിൻ്റെയും ഇരിക്കൂറിൻ്റെ റിസൾട്ട് കൊണ്ട് കണ്ണൂർ മണ്ഡലം നഷ്ടപ്പെടുന്നു. അതെങ്ങനെ നഷ്ടപ്പെട്ടു? കുടിയേറ്റക്കാരുടെ വോട്ട് ഒരെണ്ണം പോലും കിട്ടിയില്ല. 25,000-30,000 ഒക്കെയാണ് ആ മേഖലകളിൽ UDF സ്ഥാനാർത്ഥിക്ക് ഭൂരിപക്ഷം കിട്ടുന്നത്. അതുകൊണ്ടാണ് തോറ്റത്. മാത്രവുമല്ല, അബ്ദുൾ നാസർ മദനിയുടെ പാർട്ടിയുമായിട്ട് CPM ഉണ്ടാക്കിയ സഖ്യം അതൊരു പ്രധാനപ്പെട്ട പരാജയ കാരണമായിരുന്നു. അന്യതാ ലഭിക്കുമായിരുന്ന ഹിന്ദു വോട്ടുകൾ വലിയ തോതിൽ അന്യവൽക്കരിക്കപ്പെട്ടു. അത് മറുഭാഗത്തേക്ക് പോയി, അല്ലെങ്കിൽ BJP പോയി, അല്ലെങ്കിൽ കോൺഗ്രസിലേക്ക് പോയി. അതിനുപരിയായിട്ട് ജയസാധ്യതയുള്ള ആളുകൾക്ക് സീറ്റ് കൊടുത്തില്ല. ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ എറണാകുളത്ത് മത്സരിച്ചിട്ട് ജയിക്കുമായിരുന്നു. ആ സീറ്റ് സിന്ധു ജോയെ മത്സരിപ്പിച്ചു, ആ സീറ്റ് നഷ്ടപ്പെട്ടു. മറ്റ് പല സീറ്റുകളും ഇത് തന്നെ ആവർത്തിച്ചു. ഇതേ തിരനാടകമാണ് ആലപ്പുഴയിലൊക്കെ ഉണ്ടായത്. അവിടെ സുജാത മത്സരിക്കുന്നവരും
മറ്റേ ഇദ്ദേഹത്തിന് സീറ്റ് കൊടുത്തു, ആ സീറ്റ് നഷ്ടപ്പെട്ടു. അങ്ങനെ ഒരുപാട് സീറ്റുകൾ നഷ്ടപ്പെട്ടു. അത് പല കാരണങ്ങൾ കൊണ്ട് സീറ്റ് പോകുന്നത്, ഇത് വെറും സീറ്റിൻ്റെ മാത്രം പ്രശ്നമല്ലോ, ഇത് രാജ്യത്തിൻ്റെ നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ടൊരു വലിയ വിഷയത്തുണ്ട്. അതാണ് കണ്ടത്, സ്വന്തം മൂക്കിനപ്പുറം കാണാൻ കഴിയില്ലാത്ത ആളുകളാണ് ഈ പാർട്ടിയെ നയിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല. നമുക്ക് സഹതപിക്കാൻ മാത്രമേ കഴിയുള്ളൂ, എനിക്ക് സഹതാപം മാത്രമുള്ളൂ. സബാസിൻപോൾ, കേരളത്തിനപ്പുറത്തും ലോകമുണ്ട്, സി പി എമ്മിന് താല്പര്യങ്ങളുണ്ട്. സി പി എം ബംഗാളിൽ മൂന്നാം സ്ഥാനത്തുള്ള പാർട്ടിയാണെങ്കിൽ പോലും അവിടെ പൂർണ്ണമായും തുടച്ചു നീക്കപ്പെട്ട ഒരു പാർട്ടിയല്ല, അതാണ് വസ്തുത. അവിടെയൊക്കെ കോൺഗ്രസ് എന്ന് പറയുന്ന തീർത്തും ദുർബലമായ ഒരു പാർട്ടിയെ ഇനിയും വലിയ ശത്രുവായി പ്രഖ്യാപിക്കുന്നത് ആർക്കു വേണ്ടിയാണ്? അല്ല, കേരളത്തിനപ്പുറവും ലോകമുണ്ട് എന്ന് ഏറ്റവും നന്നായി അറിയാവുന്ന ഒരു പാർട്ടിയാണ് സി പി ഐ എം. സാർവദേശീയ വീക്ഷണമുള്ള ഒരു ദേശീയ പാർട്ടിയാണത്. പക്ഷേ ഈ ചർച്ചയിൽ പരാമർശിക്കപ്പെട്ടതുപോലെ കേരളത്തെ തൽക്കാലം വിസ്മരിക്കാൻ ആ പാർട്ടിക്ക് കഴിയില്ല. കാരണം കേരളം എന്നത് ആ പാർട്ടിയുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ബംഗാളിലെ യാഥാർത്ഥ്യങ്ങളുണ്ട്, ത്രിപുരയിലുമുണ്ട്, മറ്റെല്ലായിടത്തും ഉണ്ട് പ്രശ്നങ്ങളൊക്കെ. പക്ഷേ ഇതെല്ലാം ഉള്ളപ്പോഴും വളരെ വ്യതിരിക്തവും വ്യത്യസ്തവുമായ ഒരു നിലപാട് മുന്നോട്ട് വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് സി പി ഐ എം. അത് കേവലമായ തിരഞ്ഞെടുപ്പ് വിജയത്തെ മാത്രം അടിസ്ഥാനമാക്കി ആ നയങ്ങളിലും പരിപാടികളിലും മാറ്റം വരുത്താൻ കഴിയില്ല. മതനിരപേക്ഷത തുടങ്ങിയ വിഷയങ്ങളൊക്കെ വരുമ്പോൾ, ഫാസിസ്റ്റ് സമീപനമൊക്കെ വരുമ്പോൾ കോൺഗ്രസിൻ്റെ സംസാരമായി യോജിക്കാൻ കഴിയുമെങ്കിലും മറ്റെത്രയോ വിഷയങ്ങളിൽ 2008 എന്തുകൊണ്ട് ബന്ധം പിരിയേണ്ടി വന്നു അതൊക്കെ നമ്മൾ പരിശോധിച്ചാൽ ആ അടിസ്ഥാനപരമായ മൗലികമായ വ്യത്യാസങ്ങൾ എവിടെയൊക്കെ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അന്നത്തെ മൗലികമായ പ്രശ്നം അമേരിക്കയുമായുള്ള ഒരു കരാറായിരുന്നു, ഏതെങ്കിലും നയത്തിൻ്റെ പേരിലായിരുന്നില്ല, അമേരിക്കയുമായുള്ള കരാറിനകത്ത്. ശരിയാണ്, സി പി എമ്മിന് അമേരിക്ക ഇപ്പോഴും ഒരു വലിയ പ്രശ്നമുണ്ട്. പക്ഷേ അടിസ്ഥാനപരമായ ചോദ്യം, രാജ്യം നേരിടുന്ന വളരെ വലിയ ഫാസിസ്റ്റ് വെല്ലുവിളി എന്ന് ഇടതുപക്ഷ പാർട്ടികൾ പറയുമ്പോൾ അത് മറ്റു പലതിനെയും പോലെ ഒരു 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 ഭീഷണിയാണ് എന്ന് പറഞ്ഞ് ലളിതവൽക്കരിച്ചു പോകുന്നതിൻ്റെ വിഷമമാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. ശരിയാണ്, ആ വിഷമം ഉന്നയിക്കുന്നവരുടെ ആത്മാർത്ഥതയും സത്യസന്ധതയും ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. അത് ശരിയായ പ്രയാസം തന്നെയാണ്, എന്നെയും അലട്ടുന്ന വിഷയം തന്നെയാണത്. പക്ഷേ ആ പ്രശ്നം പരിഹരിക്കുന്നതിന് അല്ലെങ്കിൽ രാഷ്ട്രം നേരിടുന്ന അപകടത്തെ നേരിടുന്നതിന് അതിന് കോൺഗ്രസ് എത്രമാത്രം ശക്തിയുണ്ട്, കോൺഗ്രസ് എത്രമാത്രം പര്യാപ്തമാണ്, ആ ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. കോൺഗ്രസ് എന്ന് പറയുമ്പോൾ പഴയ കോൺഗ്രസ് അല്ല ഇപ്പോൾ ഉള്ളത്. കോൺഗ്രസിനപ്പുറത്ത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്. നമ്മളിപ്പോൾ തമിഴ്നാട്ടിനെ കുറിച്ച് പരാമർശം ഉണ്ടായല്ലോ, തമിഴ്നാട്ടിൽ കോൺഗ്രസ് അല്ലല്ലോ, അവർ എത്രയോ സംസ്ഥാനങ്ങളിൽ. അപ്പോൾ കോൺഗ്രസ് അപ്പോൾ അങ്ങനെ ഒരു ബി ജെ പിക്കെതിരെ ഉറച്ചു നിൽക്കുമെന്ന് സി പി എമ്മിന് ഉറപ്പിക്കാവുന്ന ഒരേ ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. ബാക്കി എല്ലാ പ്രാദേശിക പാർട്ടികളും ഒളിഞ്ഞും തെളിഞ്ഞും ബി ജെ പിയോടൊപ്പം പോയിട്ടുണ്ട്, പോകാൻ മനസ്സ് തുറന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ആകെ പ്രതീക്ഷിക്കാവുന്ന, സി പി എമ്മിന് പ്രതീക്ഷിക്കാവുന്ന ഒരു പാർട്ടിയാണ് ബി ജെ പി വിരുദ്ധ മുന്നിൽ കോൺഗ്രസ്. അതുകൂടി ഒരു യാഥാർത്ഥ്യമല്ലേ? അതെ, ബി ജെ പി വിരുദ്ധ നിലപാടിൽ സി പി ഐ എമ്മിന് അല്ലെങ്കിൽ ഇടതുപക്ഷ കക്ഷികൾക്ക് ആശ്രയിക്കാവുന്ന പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് ഞാൻ വിയോജിക്കുന്നില്ല. അല്ല, ഒരേ ഒരു പാർട്ടി, ബാക്കി എല്ലാവരും സമയം കിട്ടുമ്പോൾ മാറിയിട്ടുണ്ട്. 99% പ്രാദേശിക പാർട്ടികൾ ആയിരിക്കാം, അതൊക്കെ ശരിയായിരിക്കാം. പക്ഷെ ഇവിടെ ഇപ്പോൾ ഈ പാർട്ടി സി പി എം വെറുതെ ഒരു അഭിപ്രായം പറയുന്നതല്ലോ. ഇത്ര ഗൗരവമായി ഈ വിഷയം ആലോചിക്കുമ്പോൾ എന്തായിരിക്കും നാളെ, അല്ലെങ്കിൽ ഇന്ന് അല്ലെങ്കിൽ 2019 സി പി എം എന്ന ഇടതുപക്ഷ പാർട്ടിയുടെ ഇന്ത്യയിലെ അവസ്ഥ എന്തായിരിക്കും? അത് കോൺഗ്രസിൻ്റെ സഖ്യകക്ഷിയായി മാറേണ്ട ഒരു സാഹചര്യമുണ്ടോ? ആ കാര്യത്തെക്കുറിച്ചാണ് ഇപ്പോൾ പാർട്ടി ആലോചിക്കുന്നത്. അവിടെ പാർട്ടി എടുക്കുന്ന തീരുമാനം അല്ലെങ്കിൽ അവിടെ വരുന്ന ആലോചനകൾ ജനറൽ സെക്രട്ടറിയുടെ നിലപാടിനെ തള്ളിക്കൊണ്ട് ഉള്ള നിലപാടുകൾ ആധിപത്യം നേടിയിരിക്കുന്നു. അത് പൂർണ്ണമായും നമുക്ക് തള്ളിക്കളയാവുന്ന അർത്ഥമില്ലാത്ത ഒരു എക്സർസൈസ് ആണ് എന്ന് പറയാൻ കഴിയില്ല. അടുക്ക ജയശങ്കർ നേരത്തെ പറഞ്ഞു വന്ന ഇതിൻ്റെ മറുവശം, കാരാട്ടും അതായത് മുൻ ജനറൽ സെക്രട്ടറിയും നിലവിലെ ജനറൽ സെക്രട്ടറിയും തമ്മിലുള്ള തർക്കങ്ങൾക്ക് പിന്നിൽ ബംഗാൾ ഘടകവും കേരള ഘടകവും തമ്മിലുള്ള യുദ്ധത്തിന് പിന്നിലൊക്കെ ഒരുപാട് കാരണങ്ങൾ പറയുന്നുണ്ട്. സീതാറാം യെച്ചൂരിക്കെതിരെയുള്ള ഏത് നീക്കത്തെയും പിന്തുണയ്ക്കുന്ന ആ വലിയൊരു ശക്തിയെക്കുറിച്ചും അണിയറയിൽ ചർച്ചയുണ്ട്. അതും ഒരു പ്രധാനപ്പെട്ട ഘടകമായിരിക്കുമോ? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അല്ലാതെ ഈ രാജ്യം നേരിടുന്ന വെല്ലുവിളിയെക്കുറിച്ച് അറിയാൻ പാടില്ലാത്ത ആളുകളൊന്നുമല്ലോ സി പി എമ്മിനെ നയിക്കുന്നത്. അവർക്ക് തികഞ്ഞ ബോധ്യമുണ്ട് ഇവിടെ എന്താണ് സംഭവിക്കുന്നത്, എന്താണ് സംഭവിക്കാൻ പോകുന്നത്, വരുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ പ്രസക്തി എന്താണ്, പ്രാധാന്യം എന്താണ്. സെബാസ്റ്റ്യൻ പോൾ പറഞ്ഞ ഒരു കാര്യം ശരിയാണ്, വേറെ ഒരുപാട് പാർട്ടികളുണ്ട് ബി ജെ പി എതിർക്കുന്നവർ. പക്ഷേ അവരൊക്കെ എത്ര ആൾ എതിർക്കും? വളരെ വലിയ ഒരു മതനിരപേക്ഷ നേതാവായിരുന്നല്ലോ നിതീഷ് കുമാർ, അദ്ദേഹത്തിൻ്റെ അവസ്ഥ എന്താ? അദ്ദേഹം ഒരു ദിവസം വൈകുന്നേരം 6 രാജി പ്രഖ്യാപിക്കുന്നു, പിറ്റേ ദിവസം രാവിലെ 6 അദ്ദേഹം ഗവർണറെ വീട്ടിൽ രാജ്ഭവനിൽ പോയി വിളിച്ചുണർത്തി സത്യപ്രതിജ്ഞ ചെയ്യുന്നു. ഒരു പ്രയാസവും ഉണ്ടായില്ല അദ്ദേഹത്തിന്, ഇല്ലേ? കരുണാനിധിയുടെ ചരിത്രം നമുക്കറിയാം, അദ്ദേഹം എത്രയോ കൊല്ലം. ഒരൊറ്റ ബി ജെ പി വിരുദ്ധ പാർട്ടിയും എല്ലാ കാലത്തും ബി ജെ പി വിരുദ്ധ പാർട്ടികൾ ആയിരുന്നില്ല, അല്ല, ഇനി ആകാനും സാധ്യതയില്ല. കോൺഗ്രസിന് മാത്രമാണ് അതിൻ്റെ ഒരു നിലപാട് കൊണ്ടെങ്കിലും ബി ജെ പി വിരുദ്ധരായി നിൽക്കാനാവുക.
അവർ വേണ്ട എന്ന് പറഞ്ഞാൽ ചരിത്രപരമായൊരു വിഡ്ഢിത്തം എന്നതിലേക്ക് കാര്യങ്ങൾ പോവില്ലേ? അല്ല, ഞാൻ അതാണ് പറഞ്ഞുകൊണ്ട് വന്നത്. ഇവിടെ അകാലിദളാണെങ്കിലും അല്ലെങ്കിൽ രാഷ്ട്രീയ ലോക്ദളാണെങ്കിലും മറ്റ് ഏത് പാർട്ടിയാണെങ്കിലും ഏത് പാർട്ടിയും തൃണമൂൽ കോൺഗ്രസും എത്ര കാലം ബി ജെ പിയുടെ മുന്നണിയിലുണ്ടായിരുന്നതാണ്, ബിജു ജനതാദൾ ഉണ്ടായിരുന്നതാണ്, തെലുങ്ക് ദേശം ഇപ്പോഴും ആ മുന്നണിയിൽ നിൽക്കുന്നതാണ്, ഇടയ്ക്ക് വിട്ടുപോയിട്ട് പിന്നെ തിരിച്ചു വന്നു. അണ്ണാ ഡി എം കെ നിന്നിട്ടുള്ളതാണ്. എന്തിന് 99% മുസ്ലിങ്ങളുള്ള കാശ്മീരിലെ പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി PDP മുഫ്തിയുടെ പാർട്ടി, ആ പാർട്ടി ഇപ്പോൾ BJP കൂട്ടുചേർത്ത് ഭരിക്കല്ലേ കാശ്മീരിൽ? അതിനു മുമ്പ് നാഷണൽ കോൺഫറൻസും BJP തമ്മിൽ കൂട്ടുചേർത്ത് ഭരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ BJP തൊട്ടുകൂടായ്മയുള്ള ഒരേ ഒരു പാർട്ടിയല്ലേ BJP എതിർ പാർട്ടി എന്ന് പറയുന്നത്? കോൺഗ്രസ് മാത്രമാണ്. കോൺഗ്രസുമായിട്ട് മുന്നണി ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞാൽ, അല്ലെ കോൺഗ്രസുമായിട്ട് ഒരു സഖ്യവും ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം വളരെ വിപുലകരമാണ്. പക്ഷേ അതിൽ താത്വികവും ദാർശനികവും അല്ലെങ്കിൽ പ്രത്യയശാസ്ത്രപരമായ കാരണങ്ങളെക്കാൾ ഉപരിയായിട്ട് വ്യക്തിപരമായ കാരണങ്ങളാണ്. അതാണ് ഞാൻ പറഞ്ഞത്. എനിക്കതിൻ്റെ രാഷ്ട്രീയം CPM എന്ത് തീരുമാനമെടുക്കാനുള്ള അർഹതയുണ്ട്, അവകാശമൊക്കെ ആ പാർട്ടിക്കുണ്ട്, നമ്മൾ അതിൽ കയറി ഇടപെടുന്നത് ശരിയല്ല, അഭിപ്രായം പറയുന്നത് പോലും ശരിയല്ല. പക്ഷേ ഇത് കേവലം വ്യക്തിനിഷ്ഠമായ കാരണങ്ങളാൽ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യം. ശ്രീ സബാസൻ, ശ്രീ അടൂർ ജയശങ്കർ, ഒരു ചോദ്യം കൂടി. എന്താണ് ഇത്ര വലിയ വിരോധത്തിന് പിന്നാമ്പറക്കഥ? എന്തായിരിക്കാം? അതൊക്കെ നിങ്ങൾക്ക് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. കഴിഞ്ഞ വിശാഖപട്ടണത്ത് നടന്ന പാർട്ടി കോൺഗ്രസ്സിൽ ആരെയാണ് ഇവർ പിന്തുണച്ചത്, ആരൊക്കെയാണ് യെച്ചൂരിയെ പിന്തുണച്ചത്, ആരൊക്കെയാണ് രാമേന്ദ്രൻപിള്ള പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ട് വരണമെന്ന് ആഗ്രഹിച്ചതൊക്കെ നമുക്കറിയാവുന്നതാണ്. രാത്രി 1:30 ഞാൻ ചർച്ചയിൽ പങ്കെടുത്തതാണ്. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാൻ ഇനി വീണ്ടും ഓർമ്മിപ്പിച്ച് ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നതിൽ അർത്ഥമില്ല. അന്ന് തുടങ്ങിയ ഒരു കുടിപ്പക എന്ന് പറയാവുന്ന രീതിയിലുള്ള ഒരു വിരോധം, വൈരാഗ്യം, അത് ഇന്നിപ്പോൾ ഈ നിലയിലെത്തി നിൽക്കുകയാണ്. പിന്നെ രാജ്യസഭാ സീറ്റുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളൊക്കെ നമുക്കറിയാം. എന്തോ ആ കോൺഗ്രസിൻ്റെ പിന്തുണയോടെ CPMൻ്റെ ജനറൽ സെക്രട്ടറി രാജ്യസഭാംഗമായാലും ഉണ്ടാകാമായിരുന്ന അപകടങ്ങളെക്കുറിച്ചുണ്ടായ ചർച്ചകളൊക്കെ നമുക്കറിയാം. അതൊക്കെ അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ ആത്മഹത്യാപരമായൊരു തീരുമാനത്തിലേക്ക് പോകുന്നത്. ഇത് കേവലം ചെറിയ വ്യക്തികൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസമൊക്കെ തുടർന്നുണ്ടായിരുന്നു. നമുക്ക് ആർക്കും ആക്ഷേപമില്ല. ഇനി അവർ തമ്മിൽ വിരോധം തല്ലി തീർക്കുന്നതിലൂടെ നമുക്ക് വിരോധമില്ല. പക്ഷേ അത് രാജ്യത്തിൻ്റെ ഭാവിയെ വെച്ചുകൊണ്ട് ഇങ്ങനെ ഒരു വലിയ കളി കളിക്കരുത് മാത്രമേ എനിക്ക് അപേക്ഷയുള്ളൂ. ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വരാം. ശ്രീ അപ്പുക്കുട്ടൻ വള്ളിക്കുന്ന്, BJPക്കെതിരെയുള്ള വലിയ പ്രചരണ പരിപാടികൾ CPM നിൽക്കുമ്പോഴും കോൺഗ്രസിനെ കൂടെ കൂട്ടാനുള്ള ബുദ്ധിമുട്ടിനെക്കുറിച്ചുള്ള ഏത് യുക്തിയും കേരളത്തിലെ കോൺഗ്രസ് മുഖ്യശത്രു എന്ന വാദത്തിനപ്പുറത്തേക്ക് വളരുന്നതേയില്ല. പക്ഷേ വലിയ വാശിയിലാണ്. കോൺഗ്രസ് ബന്ധം പാടില്ല എന്ന് മാത്രമല്ല, അത് എഴുതി വെക്കണം എന്ന വാശിയെ എങ്ങനെയാണ് നമുക്ക് വിശദീകരിക്കാനാവുക? അതിനെ CPIM എഴുതി വച്ചത് വായിച്ചുകൊണ്ട് നമുക്ക് വിശദീകരിക്കാം. 2004 തെരഞ്ഞെടുപ്പിൽ CPIM എന്ത് അടവ് നയം എടുക്കണമെന്ന് ആലോചിച്ച് തീരുമാനിച്ചു എഴുതി വെച്ചു എന്നുള്ളത് ഇവിടെ ഈ ചർച്ചയിൽ ഞാൻ അവതരിപ്പിക്കാം. BJPയെയും അതിൻ്റെ സഖ്യകക്ഷികളെയും തോൽപ്പിക്കാൻ പരമാവധി വിശാലമായ ശക്തികളെ അണിനിരത്തുന്നതിന് വേണ്ടി വിവിധ സംസ്ഥാനങ്ങളിൽ മതനിരപേക്ഷ ജനാധിപത്യ പാർട്ടികളെ നമുക്ക് അണിനിരത്തേണ്ടതുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ കോൺഗ്രസുമായി നമുക്ക് ഒരു വിധത്തിലുമുള്ള സഖ്യമോ യോജിച്ച വേദി പങ്കിടലോ പാടില്ല എന്ന് ഇപ്പോഴല്ല, 2004 തെരഞ്ഞെടുപ്പിൽ. കോൺഗ്രസിൻ്റെ അപകടകരമായ സാമ്പത്തിക നയങ്ങളെ നാം തുറന്നു കാട്ടേണ്ടതുണ്ട്. നമ്മുടെ രാഷ്ട്രീയ വേദികളിലാണ് ജനങ്ങളെ നാം അണിനിരത്തേണ്ടത് എങ്കിൽ മാത്രമേ ഇടതുപക്ഷത്തിൻ്റെ സ്വാധീനവും കരുത്തും നമുക്ക് വർദ്ധിപ്പിക്കാൻ കഴിയൂ. അങ്ങനെ തീരുമാനിച്ചിട്ട് 2004 തെരഞ്ഞെടുപ്പിൽ കേരളത്തിലും ബംഗാളിലും ത്രിപുരയിലും ഒഴികെ ഇന്ത്യയിൽ എല്ലായിടത്തും, തമിഴ്നാട്ടിൽ, പഞ്ചാബിൽ, ഒറീസയിൽ, ആന്ധ്രാപ്രദേശിൽ ഒക്കെ തന്നെയും കോൺഗ്രസുമായിട്ട്, ആന്ധ്രയിലെ 9 എൻ്റെ കാര്യത്തിൽ നിയമസഭയിലേക്കുള്ള 9 ലോകസഭയിലേക്കുള്ള CPIയുടെയും CPMൻ്റെയും 1 കാര്യത്തിൽ അവിടെ AICC ആഫീസിൽ പോയി CPIMൻ്റെ നേതാക്കൾ പങ്കെടുത്തുകൊണ്ട് ചർച്ച ചെയ്ത് ധാരണയുണ്ടാക്കി. അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങൾ, ഈ 3 കോൺഗ്രസുമായി ചേർന്നുകൊണ്ട് യോജിച്ച വേദികൾ പങ്കിട്ടുകൊണ്ട് പ്രചാരണം നടത്തിക്കൊണ്ട് വന്നു. ഇവിടെ മലയാള പത്രങ്ങളിൽ വന്നു. തമിഴ്നാട്ടിൽ കോൺഗ്രസ്സായിട്ട് സോണിയാഗാന്ധിയുടെ ചിത്രം വെച്ചുകൊണ്ടാണ് വോട്ട് പിടിക്കുന്നതെന്ന് വന്നു. ഇത്
രേഖപ്പെടുത്തി ഈ കാര്യങ്ങളൊക്കെ ഞാൻ ഈ പറഞ്ഞത് എവിടെയൊക്കെ എന്തൊക്കെ നടന്നു എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത് CPIM അതിന് പിന്നീട് ശേഷം നടന്ന പാർട്ടി കോൺഗ്രസിൻ്റെ ഉണ്ടത് ഞാൻ എവിടെ നിന്നോ എടുത്തു പറഞ്ഞതല്ല. അത് കഴിഞ്ഞിട്ട് കൽക്കത്തയിൽ ചേർന്ന പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ വെച്ച് തീരുമാനിച്ചു 61 സീറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് കേരളവും ബംഗാളിൽ നിന്നും കിട്ടിയത് മാത്രമല്ല കോൺഗ്രസിൻ്റെ പിന്തുണയോടെ ഈ സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം കിട്ടിയ ഈ 61 സീറ്റുകൾ ഉണ്ടെങ്കിലേ BJP അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിയൂ. അതുകൊണ്ട് കോൺഗ്രസ് ഗവൺമെൻറ്റിനെ രൂപീകരിക്കുന്നതിന് പിന്തുണ നൽകണമെന്ന് കേന്ദ്ര കമ്മിറ്റി തീരുമാനിച്ചു. അപ്പോൾ ഇതൊക്കെ നേരത്തെ അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞതുപോലെ താത്വികമോ ദാർശനികമായോ പ്രശ്നമോ MP അവിടെ പോയിരുന്ന് എടുക്കുന്ന തീരുമാനമോ അല്ല. ആ അടവ് നയം തിരുത്തി കൽക്കത്തയിൽ ചേർന്ന പാർട്ടി കോൺഗ്രസ്, അത് തിരുത്തുക മാത്രമല്ല ഞങ്ങൾ പുറത്തു നിന്ന് പിന്തുണ നൽകുന്നു എന്ന് പറഞ്ഞു. പുറത്തു നിന്ന് പിന്തുണ നൽകുന്നു എന്ന് പറഞ്ഞ പാർട്ടി ഒടുവിൽ UPIയുടെ മിനിമം പരിപാടി, അതിൻ്റെ പൊതു മിനിമം പരിപാടി തയ്യാറാക്കി കൊടുത്തു, ഒരു സ്പീക്കറെ കൊടുത്തു. ഒടുവിൽ തീരുമാനിച്ചു ചില യോഗങ്ങളിൽ UPIക്കൊപ്പം പങ്കെടുക്കാമെന്ന് തീരുമാനിച്ചു. ഞാനതിൻ്റെ കൂടുതൽ കഥകളിലേക്ക് കടക്കുന്നില്ല. അങ്ങനെ ചെയ്ത ഒരു പാർട്ടി ഇവിടെ ഇരുന്നിങ്ങനെ ഈ ചാരിത്ര പ്രസംഗം നടത്തുന്നതിനൊരു അതിനൊക്കെ ഒരു അതിരുണ്ട്. ഇപ്പോൾ CPIMന് അതിൻ്റെ തീരുമാനം എടുക്കാം. അവർ ബുദ്ധിപരമായി വളരെ ബൗദ്ധികമായി ഉയർന്ന തലങ്ങളിൽ ഉള്ളവരൊക്കെ തന്നെയാണ്. ആ എടുത്ത തീരുമാനങ്ങളുടെ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഇവിടെ പ്രശ്നം അതല്ല. ഇപ്പോൾ ത്രിപുരയിലെ തെരഞ്ഞെടുപ്പിനെ പറ്റി പറഞ്ഞു. ആ ത്രിപുരയിലെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് 4 ദിവസം മുമ്പ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ ഓഫീസിൽ ദേശീയ സുരക്ഷാ അഡ്വൈസർ പങ്കെടുത്തു. അവിടെ BJPയുടെ യോഗം, BJPയുടെ പ്രതിനിധികൾ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി, അതിനു പുറമെ RSSന്റെ പ്രതിനിധികൾ. അങ്ങനെ RSS നയിക്കുന്ന RSS ഒരു രാഷ്ട്രീയ സംഘടനയായി പ്രവർത്തിക്കാൻ പാടില്ല എന്ന് അവർ അംഗീകരിച്ചാണ് കരാറിലൂടെ ഇന്ത്യ ഗവൺമെൻറ്റുമായിട്ട്. അവരടക്കം നേരിട്ടുകൊണ്ട് ഒരു തിരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ് ത്രിപുരയിൽ. അവിടെ എല്ലാം ശുഭമാണെന്ന് ആശ്വസിക്കുന്നവർ ആശ്വസിക്കട്ടെ. പക്ഷേ ഞാൻ പറയുന്നത് വളരെ ഗൗരവമായ ഒരു ഘട്ടത്തിൽ രാജ്യം നിൽക്കുമ്പോൾ ഇവിടെ മറ്റ് മതനിരപേക്ഷ പാർട്ടികളുമായി യോജിക്കണമെന്ന് CPIMന്റെ കഴിഞ്ഞ പാർട്ടി കോൺഗ്രസും ഇപ്പോൾ അവരുടെ കയ്യിലുള്ള രേഖയിലും എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ത്യ രാജ്യത്ത് കോൺഗ്രസിനെ ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾ കേരളത്തിൽ വേണമെങ്കിൽ ഒഴിവാക്കിക്കോ, ടാക്ടിക്കലായി ഒഴിവാക്കിക്കോ, പക്ഷേ മറ്റ് ഇന്ത്യ രാജ്യത്ത് കോൺഗ്രസിൽ ഇതിനെ ഒഴിവാക്കിക്കൊണ്ടുള്ള എന്ത് മതനിരപേക്ഷ ശക്തിയാണുള്ളത് ഇന്ത്യ രാജ്യത്ത്? അത് ഒരു വശത്ത് തീരുമാനിക്കുകയും മറുവശത്ത് ഇങ്ങനെ പ്രയോഗതലത്തിൽ BJPയെ സഹായിക്കുന്ന, മോദി ഗവൺമെൻറ്റിനെ സഹായിക്കുന്ന ഒരു നിലപാട് എടുക്കുകയും ചെയ്താൽ ഇത് പാർട്ടി കോൺഗ്രസ് തെലങ്കാനയിൽ ചേരുമ്പോൾ ഇത് പാസ്സാക്കുമെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. അതുവരെ ഞാൻ പ്രതീക്ഷ പുലർത്തും. സബാസൻ പോൾ, കോൺഗ്രസ് അല്ലാതെ ഈ പറയുന്ന CPIMന്റെ സ്വപ്ന പോരാട്ടത്തിൽ അവസാനം വരെ കൂടെ നിൽക്കാൻ സാധ്യതയുള്ള ഒരു പാർട്ടിയുടെ പേര്, അതോടൊപ്പം കോൺഗ്രസ് ഇല്ലെങ്കിൽ എങ്ങനെയാണ് CPIM ഈ യുദ്ധം നയിക്കാൻ പോകുന്നത്? രാജ്യത്തെ മതനിരപേക്ഷ ശക്തികളുടെ സംയോജനം എന്നത് CPIM ഏറ്റെടുത്തിരിക്കുന്ന ഒരു ഉത്തരവാദിത്വം തന്നെയാണ്. അതിൽ കോൺഗ്രസിനെ പൂർണ്ണമായും ഒഴിവാക്കണം, അല്ലെങ്കിൽ മോദി പറയുന്നത് പോലെ കോൺഗ്രസ് വിമുക്ത ഭാരതം സൃഷ്ടിക്കണം എന്ന ഒരു പരിപാടി അത് CPIMന്റെ അജണ്ടയിലില്ല. അങ്ങനെ ഇപ്പോൾ CPIM പറയുന്നുമില്ല. CPIM മുന്നിൽ ഇപ്പോഴുള്ളത് വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു ഏറ്റുമുട്ടലിലേക്ക് രാജ്യം നീങ്ങുമ്പോൾ CPIM ഏറ്റെടുക്കുന്ന ആ ദൗത്യത്തിൽ കോൺഗ്രസിനുമായുള്ള ബന്ധം എന്തായിരിക്കണം? കോൺഗ്രസുമായിട്ടുള്ള ബന്ധമെന്നത് ഒരു തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള സഖ്യകക്ഷി എന്ന നിലയിലുള്ള ബന്ധം വേണ്ട എന്നാണ് ഇപ്പോൾ പാർട്ടിയുടെ തീരുമാനം. അതിനർത്ഥം പൂർണ്ണമായും കോൺഗ്രസിനെ അപ്രസക്തമാക്കിക്കൊണ്ടുള്ള ഒരു നീക്കം പാർട്ടി നടത്തും എന്നല്ല. ഇവിടെ നമ്മൾ പല സന്ദർഭങ്ങളും ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അത്തരമുള്ള സന്ദർഭങ്ങൾ ഇനിയും ഉണ്ടാകാം. അത്തരം സന്ദർഭങ്ങളിൽ സമാനമായ നിലപാടുകളും തീരുമാനങ്ങളും ഉണ്ടായേക്കാം. പക്ഷേ ഇതൊക്കെ എടുക്കുമ്പോഴും ഉത്തരവാദിത്തത്തോടെ പാർട്ടി ചില കാര്യങ്ങളിലേക്ക് കടക്കുമ്പോഴും അതെല്ലാം പിൽക്കാലത്ത് ഏത് രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുന്നു. ഇപ്പോൾ ശ്രീ അപ്പുകുട്ടമ്പള്ളിക്കുന്ന് തന്നെ ചാരിത്ര പ്രസംഗം എന്നൊരു വാക്ക് ഉപയോഗിച്ചില്ലേ? അവൾ കോൺഗ്രസ്സുകാർ തന്നെ 2004 ശേഷം എത്രയോ അപഹസിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പലതരത്തിലും ആത്മാഭിമാനം പോലും പണയം വെച്ചുകൊണ്ട് CPIM നിർണായകമായ ഘട്ടങ്ങളിൽ കോൺഗ്രസിനൊപ്പം നിന്നിട്ടുണ്ട്. അത് നാളെയും ഉണ്ടാവില്ല എന്ന് ഇപ്പോൾ ഉറപ്പിച്ച് പറയാനും കഴിയില്ല. സബാസൻ പോൾ, പ്രശ്നം
ബി ജെ പി വളരെ ശക്തിയായ പാർട്ടി മാറുന്നതിനോടൊപ്പം ബി ജെ പി വളരെ വലിയ സഖ്യമുള്ള ഒരു പാർട്ടി കൂടിയാണ്. എല്ലാവരും ബി ജെ പിയുടെ കൂടെ പോകാൻ ഒന്ന് വിരൽ ഞൊടിച്ചാൽ, തമിഴ്നാട്ടിലെ കഥ നമുക്കറിയാമല്ലോ, ഒരുപാട് പേർക്ക് താല്പര്യമുണ്ട്. കോൺഗ്രസിനെ ഒന്നും ആർക്കും വേണ്ടാത്ത വലിയ വിപണന മൂല്യമില്ലാത്ത ഒരു കറൻസിയായി മാറിയ കോൺഗ്രസ്, അതിലും ദുർബലമായ സി പി എം ഇരുന്ന് ആലോചിക്കുമ്പോൾ ബി ജെ പിക്കെതിരെ പോരാടാൻ പിന്നെ ആര്? മുമ്പ് വിശാലമായ പ്രതിപക്ഷ ഐക്യം എന്ന് പറഞ്ഞ് കൈയടിക്കുമ്പോൾ കൂടെ വരാനുള്ള ആളുകളൊന്നും ഇപ്പോൾ കൂടെയില്ല, അല്ലെങ്കിൽ അവരൊക്കെ തീർത്തും ദുർബലമായിപ്പോയി. ആ ഒരു ചരിത്രം മാറിയത്, കാലം മാറിയത് സി പി എം അറിയാതെ പോവുകയാണോ? 2004 2008 അല്ലെങ്കിൽ അതിന് പിന്നോട്ടുള്ള കാലത്തോ ഒക്കെയുള്ള വിശാല സഖ്യത്തിൻ്റെ കൂടെ നിന്ന് ആരും ഇപ്പുറത്തില്ല. പലരും അപ്പുറത്താണ്, പലരും അപ്പുറത്തേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അതൊരു വലിയ പ്രത്യേകതയല്ലേ? അല്ല, കാലം മാറിയതും സമകാലികമായി രാജ്യം നേരിടുന്നതുമായ പ്രശ്നങ്ങളെക്കുറിച്ച് തികഞ്ഞ ബോധ്യമുള്ളവർ തന്നെയാണല്ലോ സി പി എമ്മിൻ്റെ ഉന്നത നേതൃത്വം അല്ല എന്ന് നമുക്ക് പറയാൻ കഴിയും. അല്ലാണോ, ഞാനതാണ് ചോദിക്കുന്നത്. ഒരു പ്രധാനപ്പെട്ട ഒരു പ്രതിപക്ഷ പാർട്ടി കോൺഗ്രസ് അല്ലാതെ കൂടെ നിൽക്കുമെന്ന് ഉറപ്പുള്ള, ബി ജെ പിക്കെതിരായ ഫൈറ്റിൽ കൂടെ നിൽക്കുന്ന ഉറപ്പുള്ള ഒരു പാർട്ടി ഇല്ലല്ലോ നമുക്ക്. ഇല്ല, അത് വളരെ ദുഃഖകരമായ അവസ്ഥയാണത്. രാജ്യം നേരിടുന്നത് വളരെ പ്രയാസകരമായ ഒരു സാഹചര്യമാണ്. ഇവിടെ ബി ജെ പി സർവശക്തിയും സമാഹരിച്ചുകൊണ്ട് എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും ഉൾക്കൊണ്ടോ അല്ലെങ്കിൽ അവരിലേക്ക് ലയിപ്പിച്ചുകൊണ്ട് വലിയൊരു ശക്തിയായി മാറിയിരിക്കുന്നു. ആ ശക്തിയെ നേരിടുന്നതിന് ഇന്നത്തെ അവസ്ഥയിൽ കോൺഗ്രസ് പര്യാപ്തമല്ല, ഇന്നത്തെ അവസ്ഥയിൽ സി പി എം പര്യാപ്തമല്ല, ഇടതുപക്ഷ കക്ഷികളും പര്യാപ്തമല്ല. അപ്പോൾ നമുക്ക് എന്താണ് ഇനിയൊരു മാർഗമുള്ളത്? അവശേഷിക്കുന്ന ഏതാനും മാസക്കാലത്ത് അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് രാജ്യം നീങ്ങുമ്പോൾ എങ്ങനെയായിരിക്കണം ഈ മഹാവിപത്തിനെ നേരിടേണ്ടത്? ആ കാര്യത്തെക്കുറിച്ച് കൂടി വ്യക്തമായ ഒരു നിർദ്ദേശവും നിലപാടും സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കോൺഗ്രസുമായിട്ടുള്ള ഈ ബന്ധം എന്നത് അതിൻ്റെ ഒരു ഭാഗം മാത്രമേ ആകുന്നുള്ളൂ. ശ്രീ കെ ആന്റണി, സി പി എമ്മിന് കേരളത്തിൽ ജയിക്കാനും തോൽക്കാനും ഒരുപാട് കാരണങ്ങളുണ്ട്. കോൺഗ്രസുമായുള്ള മറ്റ് സംസ്ഥാനങ്ങളിലെ ബന്ധം എല്ലാ കാലത്തും സി പി എമ്മിനെ അപഹസിക്കാനുള്ള ആയുധമായി ഉപയോഗിച്ചിട്ടുമുണ്ട്. പക്ഷേ അതിനപ്പുറമുള്ള സാഹചര്യം, നേരത്തെ ഈ ചർച്ച തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ത്രിപുര ഒരു ടെസ്റ്റ് ഡോസാണ്. കോൺഗ്രസ് വോട്ടുകൾ എങ്ങോട്ട് പോകണമെന്ന് തീരുമാനിക്കപ്പെടുക നാളത്തെ സി സിയുടെ അവസാന യോഗമായിരിക്കും, അല്ലെങ്കിൽ പിന്നീട് വരുന്ന പാർട്ടി കോൺഗ്രസ് ആയിരിക്കും. അപ്പോഴേക്കും സമയം കഴിഞ്ഞിരിക്കും, 8-ാം തീയതിയാണ് തിരഞ്ഞെടുപ്പ്. കോൺഗ്രസുമായി ഒരു ഔദ്യോഗിക സഖ്യം ഉണ്ടാകണം എന്നുള്ളത് മണി സർക്കാരിൻ്റെ മറ്റും വളരെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ്. കാരണം ബി ജെ പി സകല ശക്തിയും എടുത്ത് ത്രിപുര പിടിക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ്. ഈ വോട്ടുകളെ വെച്ചുകൊണ്ട് നമുക്ക് ഈ വിഷയത്തിൽ ഒരു തീരുമാനം പറയാൻ പറ്റുമോ? എങ്ങനെയായിരിക്കണം ബി ജെ പിക്കെതിരായ പോരാട്ടം? ത്രിപുര ഒരു ടെസ്റ്റ് ഡോസ് ആണെങ്കിലോ? അതിലേക്ക് വരുന്നതിന് മുമ്പ് അതിൻ്റെ ഒരു ജയശങ്കർ നേരത്തെ സൂചിപ്പിച്ച ഒരു കാര്യമുണ്ട്. അതായത് മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളിലെയും മറ്റു പാർട്ടികൾ ബി ജെ പിക്കൊപ്പം ഭരിച്ചവരോ കൂട്ടത്തിൽ പോയവരോ ആണെന്ന് പറയാം. തെരഞ്ഞെടുപ്പിന് ശേഷം മത്സരിച്ച് എത്ര പേര് ചേർന്നിട്ടാണ് അവിടെ ബി ജെ പി ഗവൺമെന്റ് ഉണ്ടാക്കിയതെന്ന് ത്രിപുരയിൽ തെരഞ്ഞെടുപ്പിനെ മാത്രം വെച്ചുകൊണ്ട് ഇന്ത്യയിലെ മൊത്തം ഒരു രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാൻ സി പി എമ്മിനെ പോലുള്ളൊരു പാർട്ടി തയ്യാറാകും എന്നെനിക്ക് പെട്ടെന്ന് തോന്നില്ല. കാരണം ഞാനല്ല തീരുമാനം എടുക്കേണ്ടത്, പാർട്ടിയാണ് തീരുമാനം എടുക്കേണ്ടത്. സിയും ബി പി ഒക്കെ ചേർന്ന് അവരത് തീരുമാനിക്കട്ടെ. ത്രിപുരയെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് മൊത്തം ഇന്ത്യയുടെ ഒരു തീരുമാനം അവർ എങ്ങനെ എടുക്കും എന്നുള്ളത് അവർ തീരുമാനിക്കുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ഈ കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ത്രിപുരയിൽ തന്നെ സ്ഥിതി എന്താണ്? ത്രിപുരയിൽ കോൺഗ്രസിനുണ്ടായിരുന്ന ആളുകൾ ഇപ്പോൾ എവിടെയാണുള്ളത്? അവർ ബി ജെ പിയുടെ കൂട്ടത്തിലാണുള്ളത്. അവർ ആദ്യം തൃണമൂലിലേക്ക് പോകുന്നു, പിന്നെ ബി ജെ പിയിൽ ചേരുന്നു. അപ്പോൾ എന്ത് വിശ്വസിച്ചാണ് ഈ കോൺഗ്രസിനെ മൊത്തത്തിൽ പിന്തുണയ്ക്കുന്നു എന്ന് പറയുന്നത്? അപ്പൂട്ടൻ വള്ളിക്കുന്ന്, ഇതേ ചോദ്യം പശ്ചിമബംഗാളിന്റെ കാര്യത്തിലും ഉയർത്തപ്പെട്ടേക്കാം. പോളിറ്റ് ബ്യൂറോയും പാർട്ടി കോൺഗ്രസുകളുടെയും ഒക്കെ തീരുമാനങ്ങളേക്കും ഒരു പടി അപ്പുറം കടന്ന് ഏതാണ്ട് ഒരു സഖ്യം പോലെയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. അവസാനം മൂന്നാമത്തെ വലിയ കക്ഷിയായി സി പി എം സഖ്യം ഒതുങ്ങുകയും കോൺഗ്രസ് രണ്ടാമത്തെ കക്ഷിയായി ഉയരുകയും ചെയ്ത ഒരു സാഹചര്യമുണ്ട്. വീണ്ടും ഈ കോൺഗ്രസ് സഖ്യം എന്ന് പറയുന്നത് എന്ത് വിശ്വസിച്ചാണ്? ഈ കോൺഗ്രസ് സഖ്യമെന്ന് ഞാനിവിടെ പറഞ്ഞിട്ടില്ല. അത് പറയുമ്പോൾ ഈ ദാർശനിക പ്രശ്നം ഒന്നുമല്ല ഇവിടെ ചർച്ച ചെയ്യേണ്ടത് എന്ന നിലയിലേക്ക് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിയാലും അപകടമാണ്. സി പി ഐ എം പോലുള്ള ഒരു പാർട്ടി അതിൻ്റെ രാഷ്ട്രീയ അടവ് നയം ഉണ്ടാക്കുന്നത് തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ മാത്രമല്ല, അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചത്, കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ് നടക്കുമ്പോഴേ ഇന്ത്യ രാജ്യത്ത് ബി ജെ പി അധികാരത്തിൽ വന്നിട്ടുണ്ട്. ആർ എസ് എസിൻ്റെ
നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ഒരു പാർട്ടി ഇന്ത്യ രാജ്യത്ത് ആദ്യമായി അധികാരത്തിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ് തീരുമാനിച്ചത് എല്ലാ ജനാധിപത്യ ശക്തികളെയും അണിനിരത്തിക്കൊണ്ട് ഇതിനെതിരെ ഈ ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക നയങ്ങൾക്കും മറ്റും എതിരായിട്ടുള്ള ഒരു വലിയ പ്രസ്ഥാനം രാജ്യത്തുണ്ടാവണമെന്ന്, മുന്നണിയല്ല ഒരു ജനങ്ങളുടെ പ്രസ്ഥാനം. ആ പ്രസ്ഥാനം ഉണ്ടാക്കുന്നതിനുള്ള കാര്യത്തിൽ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ പാർട്ടി ആ കേന്ദ്ര കമ്മിറ്റി തന്നെ പിളർന്നു നിൽക്കുകയാണ്. അവർ പാർട്ടി കോൺഗ്രസ്സിലേക്ക് എങ്ങനെയാണ് പോകുന്നതെന്നുള്ളത് നമ്മൾ കാണേണ്ടി വരും. അപ്പോൾ ഇവിടെ താങ്കൾ ചൂണ്ടിക്കാണിക്കുന്നത് പോലെയോ എൻ്റെ മറ്റ് സുഹൃത്തുക്കൾ ചൂണ്ടിക്കാണിക്കുന്നത് പോലെയോ 2019 ഉണ്ടാകാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പിൻ്റെ മുന്നണിയെ അല്ല രാജ്യം ഉത്കണ്ഠയോടെ നോക്കിക്കാണുന്നത്. രാജ്യം ഉത്കണ്ഠയോടെ നോക്കിക്കാണുന്നത് ഇന്ന് ഭയപ്പാടിൽ കഴിയുന്ന ജനങ്ങൾ, അവരുടെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ, അവരൊരു സിനിമ എടുക്കുന്നുണ്ടെങ്കിൽ അത് പ്രദർശിപ്പിക്കുന്ന കാര്യത്തിൽ, മറ്റെല്ലാ കാര്യങ്ങളിലും ഭയപ്പെട്ടുകൊണ്ട് ഇന്ന് ഇന്ത്യയിലെ ജനങ്ങൾ ജീവിക്കുന്നു. സുപ്രീംകോടതി ജഡ്ജിമാർ ഭയത്തിൻ്റെ ഭാഷയിൽ സംസാരിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു ഭയപ്പാടിനെ നേരിടുന്നതിന് വേണ്ടിയുള്ള ജനങ്ങളുടെ പ്രസ്ഥാനം എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാർ അതിനെ ഇവിടെ ഇതിനെതിരായ ഇത്തരം ഏകാധിപത്യ സർവാധിപത്യ ഫാസിസ്റ്റ് ഭീഷണികൾക്കെതിരായ മതാധിപത്യത്തിൻ്റെതായ ഭീഷണികൾക്കെതിരായ ജനങ്ങളുടേതായ ഒരു മുന്നണിയാണ്. അത് കോൺഗ്രസ്സിനുള്ള അണികൾ ഉണ്ട്, രാഷ്ട്രീയ പാർട്ടികളുള്ളവർ മാത്രമല്ല വ്യക്തികളുണ്ട്, ഈ രാജ്യത്തിലുള്ള മറ്റ് തൊഴിലാളികൾ, കൃഷിക്കാർ, അങ്ങനെയുള്ളൊരു പ്രസ്ഥാനം ഉണ്ടാക്കാൻ കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ്സിൽ തീരുമാനിച്ചിട്ട് കഴിഞ്ഞ 3 വർഷമായിട്ട് CPM പരാജയപ്പെട്ടു. കാരണം അവരുടെ ഉള്ളിലുള്ള ഈ ഭിന്നിപ്പ്, ഇത് മാത്രമല്ല ഇതിനകത്ത് സഹായകമായി BJP മോദി ഗവൺമെൻറ്റിനെ സഹായിക്കുന്ന നയം എടുക്കാനുള്ള ചില താല്പര്യങ്ങൾ ഇവിടെ കോൺഗ്രസ്സിനോടുള്ള വിരോധം കൊണ്ട് മാത്രമല്ല അധികാരത്തിലിരിക്കുന്നതിൻ്റെ പേരിൽ ഇവിടുത്തെ ഗവൺമെൻറ്റിന് ഉണ്ടോ എന്ന് പോലും നമുക്ക് സംശയിക്കേണ്ട ചില സാഹചര്യം. അങ്ങനെ കടത്തി പറയുന്നതിനുള്ള അടിസ്ഥാനം എന്താണ്? ഒരു പക്ഷേ BJP സർക്കാരിനെ പോലും സഹായിക്കുന്ന രീതിയിൽ അങ്ങനെ കടത്തി പറയാനുള്ള അടിസ്ഥാനം, ആ കടത്തി പറയാനുള്ള അടിസ്ഥാനം നിങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ മതി. പാർട്ടി കോൺഗ്രസ് നടക്കുമ്പോൾ ബുദ്ധദേവ് ഭട്ടാചാര്യ പോയിരുന്നത് മൻമോഹൻ സിംഗിൻ്റെ വീട്ടിലായിരുന്നു പാർട്ടി കോൺഗ്രസ് നടക്കുന്ന സമയത്ത്. കാരണം വെസ്റ്റ് ബംഗാളിലെ ഗവൺമെൻറ് ഈ എല്ലാ തീരുമാനങ്ങളും, ഇപ്പോഴും നമ്മൾ ഈ നയങ്ങൾ പറയുമ്പോൾ അവരവിടെ നടപ്പാക്കിക്കൊണ്ടിരുന്നത് മൻമോഹൻ സിംഗിൻ്റെ നയങ്ങളായിരുന്നു. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് BJP ഗവൺമെൻറ്റേതായ നയങ്ങളെ അനുകൂലിച്ചുകൊണ്ടും അതിനെ സപ്പോർട്ട്, ഇപ്പോൾ GST തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ, ഫെഡറൽ അവകാശങ്ങളുടെ കാര്യങ്ങളിൽ ഈ ഗവൺമെൻറ് കൂടെ നിന്നുകൊണ്ട് നടപ്പാക്കുന്ന നമ്മുടെ ധനമന്ത്രിയും നമ്മളുടെ ആളുകളുമാണ്. അതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ അതിലേക്കൊരു കൂടുതൽ അതിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്ന, ഒരിക്കലും ഒരു തൊഴിലാളി വർഗ പാർട്ടിയിൽ നിന്ന്, CPIM പോലുള്ള ഒരു പാർട്ടിയിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥിതിവിശേഷം ഇപ്പോൾ നമ്മൾ ഈ പാർട്ടി കോൺഗ്രസ്സിന് തൊട്ട് മുമ്പ് കാണുകയാണ്. പാർട്ടി കോൺഗ്രസ് ആകുമ്പോഴേക്ക് ഇത് പാർട്ടി കോൺഗ്രസ് ഇത് മുഴുവൻ അംഗീകരിച്ചു കൊടുക്കും എന്ന് എനിക്ക് പ്രതീക്ഷയില്ല. അത്രയും ഞാൻ തൽക്കാലം പറയാൻ ആഗ്രഹിക്കുന്നു. സെബാസ്റ്റ്യൻ പോൾ, കേന്ദ്ര സർക്കാരിൽ നിന്ന് പരമാവധി ആനുകൂല്യങ്ങൾ, ഇത് മാത്രമല്ല കേന്ദ്ര സർക്കാരിൻ്റെ കൂടെ കൈയടിക്കുന്ന ഭരണത്തിലിരിക്കുന്ന CPM, GST നടപ്പാക്കുന്നതിൽ ആവേശം കാണിക്കുന്ന ധനമന്ത്രി, പ്രധാനമന്ത്രിയെ കണ്ട് ആവശ്യങ്ങൾ നേടുകയും നല്ല പ്രതികരണമാണെന്നും പറയുന്ന പിണറായി വിജയൻ മുഖ്യമന്ത്രി, ഇതൊക്കെയാണ് അപ്പുകുട്ടൻ വള്ളിക്കുന്ന് ഈ അടിസ്ഥാനത്തിൻ്റെ അടിസ്ഥാനമായി പറയുന്നത്. അപ്പുകുട്ടൻ വള്ളിക്കുന്ന് ചൂണ്ടിക്കാണിച്ച കാര്യങ്ങളൊക്കെ ശരിയായിരിക്കാം, എനിക്ക് കുറേ കാര്യങ്ങൾ കൂട്ടിച്ചേർക്കാനും കഴിയും. പക്ഷേ നമ്മുടെ ഒരു ഫെഡറലിസമാണ്, സഹകരണ ഫെഡറലിസം എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കാറുണ്ട്. അവിടെ കേന്ദ്രവുമായി നിരന്തരം സമരത്തിലേർപ്പെട്ടുകൊണ്ട് ഒരു സംസ്ഥാന ഗവൺമെൻറ് മുന്നോട്ട് പോകാൻ കഴിയില്ല. അവിടെ സഹകരണത്തിൻ്റെതായ പാതകളുണ്ടാകും, സഹകരണത്തിൻ്റെതായ ചില മേഖലകളുണ്ടാകും. അവിടെ സഹകരിച്ചെന്നുവരും നല്ല വാക്ക് പറഞ്ഞിരിക്കും. ആ നല്ല വാക്കുകൾ പറയുമ്പോഴും പൂർണ്ണമായും കേന്ദ്രത്തിനോ അല്ലെങ്കിൽ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിക്കോ അടിയറ വെച്ചുകൊണ്ടാണ് സംസ്ഥാന ഭരണവും സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയും പോകുന്നത് എന്ന് പറയാൻ കഴിയില്ല. അങ്ങനെ പറയുന്നതിൽ യുക്തിഭംഗമുണ്ട് എന്ന് മാത്രമല്ല അതിന് സഹായകമായ യാതൊരു തെളിവും ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. അല്ല, ഞാനിവിടെ ഒരു തെളിവിന് വേണ്ടി ഒന്നുമല്ല പറയുന്നത്. പക്ഷേ ഞാൻ ഒരു കാര്യം ഇത് കേൾക്കുന്നവരുടെയും ഇവിടെ ഈ ചർച്ചയിൽ പങ്കെടുത്തവരുടെയും ശ്രദ്ധയിലേക്ക് ഉന്നയിക്കുകയാണ്. കാരണം ഇവിടെ ഒരു കേസ് നടന്നിരുന്നു, ലാവ്ലിൻ കേസ്. ആ കേസുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ ഹൈക്കോടതിയിൽ നിന്ന് വന്ന വിധി
സിബിഐക്കെതിരെ അങ്ങേയറ്റം ആക്ഷേപിച്ചുകൊണ്ടുള്ള ഒരു വിധിയാണ് വന്നത്. അത് സംബന്ധിച്ച് അതിൻ്റെ അപ്പീൽ കൊടുക്കുന്നതിൻ്റെ അവസാന ദിവസം വരെ സിബിഐ അതിൽ അപ്പീൽ കൊടുത്തില്ല. നമ്മൾ പറയല്ലോ ഈ സിബിഐ എന്ന് പറഞ്ഞാൽ അത് കൂട്ടിലിട്ട ഒരു തത്തയാണെന്ന്. അതുമാത്രമല്ല, ഈ കേസ് ഇപ്പോൾ അതിൻ്റെ അതിലെ പ്രതികൾ കുറേ പ്രതികളെ വിട്ടയച്ചു കഴിഞ്ഞു, കുറേ പേരെ അതിൽ ശിക്ഷിച്ച് കേസെടുത്തിരിക്കുകയാണ്. അപ്പോൾ അവർ പോയ ഒരു അപ്പീൽ, ആ അപ്പീലിൽ തന്നെ എന്തുകൊണ്ടാണ് ഈ സിബിഐ ഇതിൽ കേരള ഈ ലാവ്ലിൻ കേസിൽ താല്പര്യമെടുത്തത് എന്ന് ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയിൽ സ്വാഭാവികമായും എനിക്ക് സംശയമുണ്ട്. കാരണം ഇതേ സിബിഐ അവിടെ ലാലു പ്രസാദ് യാദവിനും അതുപോലെ തന്നെ ചിദംബരത്തിനും അതുപോലെ മറ്റുള്ളവർക്കും എതിരായി കാര്യങ്ങൾ ചെയ്യുമ്പോൾ കേരളത്തോട് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സമീപനം എന്ന് ഒന്ന്. രണ്ടാമത്, ഇവിടെ നമുക്കറിയാമല്ലോ കേരളത്തിൽ എന്തൊക്കെ ചെയ്തു. ഒരു കോൺഗ്രസ് ഇതുപോലെ ഈ കാര്യത്തിൽ ചെയ്തിട്ടുണ്ടോ? ബി ജെ പി കേരളത്തിൽ വന്ന അതിൻ്റെ പ്രസിഡൻറ്റും മറ്റുള്ളവരും ഒക്കെ ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ, സി പി ഐ എം അടക്കമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ തുടച്ചു നീക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും ശക്തമായ പ്രക്ഷോഭം നടത്തി, എ കെ ജി സെൻറ്ററിൽ കടന്ന് ചെന്ന് ജനറൽ സെക്രട്ടറിയെ കയ്യേറ്റം ചെയ്തു. പക്ഷേ ഈ ബി ജെ പിയെ എതിർക്കുന്ന കാര്യത്തിൽ എന്തുകൊണ്ടാണ് ഈ കേന്ദ്ര നേതൃത്വം ഇപ്പോൾ രണ്ടായി നിൽക്കുന്നതെന്ന് അവരൊന്ന് ബോധ്യപ്പെടുത്തണ്ടേ? അല്ല, ഇവിടെ ഇരിക്കുന്നവർക്കത് ബോധ്യപ്പെടുത്താൻ പറ്റുമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ അവരെങ്കിലും ബോധ്യപ്പെടുത്തണ്ടേ? ഇത്രയും ഇതിൽ അപ്പുറം ഞാൻ പറയണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. കെ ആൻ്റണി, ലല്ലു പ്രസാദ് യാദവിനോടും പിണറായി വിജയനോടും കേന്ദ്രത്തിൻ്റെ സി ബി ഐക്ക് രണ്ട് നയമാണെങ്കിൽ എന്തു മനസ്സിലാക്കണം? അല്ല, അത് വളരെ പ്രസക്തമായ ചോദ്യമാണ്. അത് കൃത്യമായി സി ബി ഐയോട് ചോദിക്കുന്നതായിരിക്കും നല്ലത് എന്ന് എനിക്ക് തോന്നുന്നുണ്ട് ജിമ്മി. മറ്റൊരു കാര്യം, അങ്ങനെയാണെങ്കിൽ കേരള ഗവൺമെൻറ്റിനെ പിരിച്ചുവിടാൻ വേണ്ടിയിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഗുസ്തി, കണ്ണൂരിലെ കൊലപാതകങ്ങൾ അല്ലെങ്കിൽ കേരളത്തിൽ മൊത്തത്തിൽ കൊലപാതകങ്ങളാണ്, കേരളം ചോരപ്പുഴയായിക്കൊണ്ടിരിക്കുകയാണ്, ചുവപ്പ് ജിഹാദി, അതിൻ്റെ കൂട്ടത്തിൽ തീവ്ര മുസ്ലിം തീവ്രവാദം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഈ പ്രചരണം, അപ്പോൾ ആ പ്രചരണം ആരുടെ ഭാഗത്തു നിന്നാണ്? അത് ബി ജെ പിയുടെ ഭാഗത്തു നിന്നല്ലേ, ആർ എസ് എസിൻ്റെ ഭാഗത്തു നിന്നല്ലേ? കേന്ദ്രം ഇതൊന്നും അറിയുന്നില്ലേ? അമിത്ഷാ എന്തിനാണ് പയ്യന്നൂർ മുതൽ ഇങ്ങോട്ടൊരു ജാഥ നയിക്കുന്ന, നാല് ദിവസം കണ്ണൂരിൽ മാത്രം അതിനു വേണ്ടി ചിലവഴിച്ചത്, കാസർഗോഡ് ജില്ലയെ എന്തുകൊണ്ട് ഒഴിവാക്കി നിർത്തി എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ഡൽഹിയിൽ നിന്നടക്കം എത്രമാത്രം പത്രപ്രവർത്തകരെ കൊണ്ടുവന്നിരുന്നു എന്നുള്ളതും നമ്മൾ കണ്ടതാണ്. ഇടയ്ക്കിടയ്ക്ക് കുമ്മനം രാജശേഖരൻ പോയിട്ട് ഗവർണറെ ഭീഷണിപ്പെടുത്തുന്നതും അല്ലെങ്കിൽ ഗവർണറോട് ഒരു കാര്യം പറഞ്ഞതിന് ശേഷം പുറത്തിറങ്ങിയെന്ന് ഗവർണറെ കുറിച്ച് മോശം പറയുന്നതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ലാവ്ലിൻ കേസിൽ പ്രത്യേകിച്ച് എന്താണ് നിലപാട്? അതിൽ എന്തെങ്കിലും തെളിവില്ലാത്തത് കൊണ്ടാണോ സി ബി ഐ ഉഴപ്പിക്കളിക്കുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ട് സി ബി ഐ കേസിൽ മടി? അത് മോഡി പറഞ്ഞിട്ടാണോ ഇല്ലയോ എന്ന് എനിക്ക് വ്യക്തമായി പറയാനാവില്ല. ശേഷം തിരിച്ചു വരാം. അപ്പുകുട്ടൻ വള്ളിക്കുന്ന്, പാർട്ടി ജനറൽ സെക്രട്ടറി ഒരു ബദൽ രേഖ, അതിൽ ചില ഔദ്യോഗിക രേഖയ്ക്കൊപ്പം ചില മാറ്റങ്ങൾ, കോൺഗ്രസിനെ പരസ്യമായി പറയാതെ ഉള്ള ഒരു വെള്ളം ചേർക്കൽ, ഇതൊക്കെ ആവശ്യപ്പെടുകയും അതെല്ലാം നിഷ്കരണം തള്ളപ്പെടുകയും ചെയ്യുന്നൊരു സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. സി പി എം ചരിത്രത്തിൽ അങ്ങനെ എല്ലാ കാലത്തും പാർട്ടി ജനറൽ സെക്രട്ടറി പറയുന്നത് നടപ്പായിട്ടില്ല. പക്ഷേ ഇതുകൂടി കഴിയുമ്പോൾ തീർത്തും ദുർബലനായ ഒരു പാർട്ടി ജനറൽ സെക്രട്ടറിയെ ആണോ നമുക്ക് സി പി എമ്മിൽ കാണാനാവുക? അല്ല, ഇത് വളരെ അസാധാരണമായ ഒരു സ്ഥിതിവിശേഷമാണ്. ഇത് മുമ്പ് പറഞ്ഞ പോലെ രണ്ട് രേഖകൾ വന്നതുപോലുള്ള ഒരു കാര്യമല്ല. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ സി പി ഐ എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോയും കേന്ദ്ര കമ്മിറ്റിയും തുടരെ യോഗം ചേർന്ന് അടിയന്തരാവസ്ഥക്കെതിരായി എടുക്കേണ്ട അടവ് നയത്തെ സംബന്ധിച്ച് ജനറൽ സെക്രട്ടറി ജനറൽ സുന്ദരയ്യ അദ്ദേഹത്തിൻ്റെതായ നിർദ്ദേശങ്ങൾ വെച്ചു. ആ നിർദ്ദേശം പോളിറ്റ് ബ്യൂറോ തള്ളിക്കളഞ്ഞു, കേന്ദ്ര കമ്മിറ്റിയിലെ ഭൂരിപക്ഷം തള്ളിക്കളഞ്ഞു. അപ്പോൾ സുന്ദരയ്യ ചെയ്തത് ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെക്കുകയും പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് അംഗത്വം രാജിവെക്കുകയുമാണ്. അടിയന്തരാവസ്ഥയുടെയും സെൻസർഷിപ്പിൻ്റെയും കാലത്ത് നമ്മളാരും ആ കഥ അറിഞ്ഞിട്ടില്ല. അന്ന് കേരളത്തിലെ പ്രതിപക്ഷ നേതാവായിരുന്ന ഇ എം എസ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം ആക്ടിംഗ് സെക്രട്ടറിയായി ഏറ്റെടുത്തുകൊണ്ട് പാർട്ടിയെ
കൂട്ടി യോജിപ്പിക്കാനുള്ള ഒരു കാര്യം ചെയ്യുകയാണ് കേട്ടത്. പിൽക്കാലത്ത് അടിയന്തരാവസ്ഥ പിൻവലിച്ചതിന് ശേഷം 10-ാം പാർട്ടി കോൺഗ്രസ്, ജലന്ധറിൽ ചേർന്ന പാർട്ടി കോൺഗ്രസ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ചർച്ച ചെയ്തു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അന്ന് സുന്ദരയ്യ അദ്ദേഹത്തിൻ്റെ രാജിക്കത്തിൽ പറഞ്ഞ ഒരു കാര്യത്തിൽ ഇപ്പോൾ നമ്മളുടെ സീതാറാം യെച്ചൂരിയെ തുറച്ചു നോക്കുന്ന സമയമാണ്. അതെന്താണെന്ന് പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞത് ഈ പാർട്ടിക്കകത്ത് ഭൂരിപക്ഷ മെജോറിറ്റി സ്വാധീനമുള്ള ഘടകങ്ങളുണ്ട് പശ്ചിമബംഗാളും കേരളവും. അതുപോലുള്ള ഒരു സംസ്ഥാനത്ത് നിന്നുള്ള ഒരാളായിരിക്കണം പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി. അല്ലെങ്കിൽ അദ്ദേഹം പ്രതിനിധീകരിച്ച പോലെ ആന്ധ്രയിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് ഡൽഹിയിൽ നിന്നോ പണ്ട് പ്രകാശ് ആയതുപോലെ ഈ ഭൂരിപക്ഷ അംഗങ്ങളുള്ള ഘടകത്തിൽ നിന്നല്ലാത്ത ഒരു ജനറൽ സെക്രട്ടറിക്ക് CPIMനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അതുകൊണ്ട് അദ്ദേഹം തോൽക്കുന്നു എന്നുള്ളത് മാത്രമല്ല, ഇതൊരു ബദൽ രേഖയുമല്ല. സെക്രട്ടറി വെച്ച അതാണ് യഥാർത്ഥ രേഖ. അതിനെ മെജോറിറ്റി PB യിലെയും മെജോറിറ്റി അതിനെ തള്ളിക്കളഞ്ഞു. അതുകൊണ്ട് രണ്ട് രേഖയും കേന്ദ്ര കമ്മിറ്റിയിൽ പോയി എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ ഇത് പാർട്ടി നേതൃത്വത്തെ പാർട്ടി കേന്ദ്ര നേതൃത്വത്തിലെ ഒരു വലിയ പിളർപ്പാണ്, നയപരമായ പിളർപ്പാണ്. അത് പ്രകാശിൻ്റെ ഒരു മുഖസൗന്ദര്യത്തിൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ യെച്ചൂരിയുടെ ഒരു മുഖ ഇതിൻ്റെ കാര്യമോ അല്ല, നയപരമായ അഭിപ്രായ വ്യത്യാസമുണ്ട്. അതിൽ വ്യക്തിപരമായ ഈഗോസ് ഉണ്ടാവാം, കാര്യങ്ങളുണ്ടാവും, നമുക്ക് അതൊക്കെ അറിയാം. പക്ഷേ അത് പാർട്ടിയുടെ താല്പര്യത്തെയും ഇടതുപക്ഷത്തിൻ്റെ താല്പര്യത്തെയും രാജ്യത്തിൻ്റെ താല്പര്യത്തെയും ഒരുപോലെ അപകടത്തിലാക്കിയിരിക്കുന്നു. ഈ BJP ഗവൺമെൻറ്റിന് അതിൻ്റെ മറ്റ് ശക്തികൾക്കും എതിരായ ഒരു ജനാധിപത്യ പ്രസ്ഥാനമുണ്ടാക്കാൻ, മുന്നണിയല്ല, ആ പ്രസ്ഥാനമുണ്ടാക്കാൻ കഴിയാതെ പോയിരിക്കുന്നു എന്ന വലിയ ഒരു കുറ്റം ഈ പാർട്ടിയുടെ ചരിത്രം അറിയുന്ന ആർക്കും മുന്നോട്ട് വെക്കേണ്ടി വരും. അതാണ് ഞാനിവിടെ ചെയ്യുന്നത്. തീർത്തും ദുർബലനാകുന്ന ഒരു പാർട്ടി ജനറൽ സെക്രട്ടറി പറഞ്ഞു വരുമ്പോൾ ബംഗാൾ ഘടകത്തിൻ്റെ പിന്തുണ പോലും പൂർണ്ണമായും ഉണ്ടായിരുന്നില്ല. കേരള ഘടകവും പ്രകാശ് കാരാട്ടും ഒക്കെ ചേർന്ന് വളരെ ശക്തമായ നിലപാടെടുക്കുകയും ഭൂരിപക്ഷം 90-ൽ 50-ന് മുകളിൽ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ഈ വിഷയത്തിൽ വോട്ടെടുപ്പ് നടന്നാൽ ആ പക്ഷം ജയിക്കുമെന്നാണ് പറയുന്നത്. തീർത്തും ദുർബലനായ ഒരു ജനറൽ സെക്രട്ടറി, അങ്ങനെ ഒരു ഒരു വ്യാഖ്യാനം ഈ വിഷയത്തിൽ സീതാറാം യെച്ചൂരിക്ക് ചേരുമോ? ഇപ്പോഴത്തെ അവസ്ഥയിൽ അങ്ങനെ ഒരു ആക്ഷേപം ഉണ്ടാകാം, അത് പൂർണ്ണമായും തള്ളിക്കളയാനും കഴിയില്ല. സീതാറാം യെച്ചൂരിക്ക് പലതരത്തിലുള്ള പ്രാഗൽഭ്യമുള്ള വ്യക്തി തന്നെയാണ്. അദ്ദേഹം നല്ല എഴുത്തുകാരനാണ്, നല്ല പാർലമെൻറ്റേറിയനായിരുന്നു, ഇതൊക്കെ ശരിയാണ്. പക്ഷേ അദ്ദേഹം പാർട്ടി ജനറൽ സെക്രട്ടറി ആയതുപോലും വളരെ വളരെ നാടകീയമായ സംഭവ വികാസങ്ങളിലേക്ക് ഒടുവിൽ ആണല്ലോ അന്നത്തെ പാർട്ടി സെക്രട്ടറി ആയത് തന്നെ. ഈ കഴിഞ്ഞ 3 വർഷക്കാലത്ത് കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിൻ്റെ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും നടപ്പാക്കാൻ കഴിഞ്ഞില്ല എന്നും ഇവിടെ പറയുകയുണ്ടായി, അതും ശരിയാണ്. ഒരു പകിട്ട് കുറഞ്ഞ ജനറൽ സെക്രട്ടറിയായി സീതാറാം യെച്ചൂരി മാറിയിരിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെതായ നിലപാട് അത് ഈ പാർട്ടിയെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥ വന്നിരിക്കുന്നു. അതൊരു പ്രതിസന്ധിയായിട്ട് ഞാൻ കാണുന്നില്ല, സ്വാഭാവികമായി സംഭവിക്കാത്ത കാര്യം തന്നെയാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു അവസ്ഥ സീതാറാം യെച്ചൂരിയെ വിലയിരുത്തുമ്പോൾ നമുക്കത് ചൂണ്ടിക്കാണിക്കേണ്ടി വരും. കെ ആൻ്റണി, പാർട്ടി ജനറൽ സെക്രട്ടറിക്കെതിരെയുള്ള വളരെ ശക്തമായ ഒരു പടനീക്കമായും ഇതിനെ വ്യാഖ്യാനിക്കുന്നവരുണ്ട്. അതെന്തായാലും തീർത്തും ദുർബലനായ സീതാറാം യെച്ചൂരി, ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ കൗണ്ട് ഡൗൺ തുടങ്ങിയെന്ന് വേണമെങ്കിൽ പോലും, ഇപ്പോൾ നേരത്തെ ചാപ്പക്കുട്ടൻ വള്ളിക്കുന്ന് പറഞ്ഞതുപോലെ സീതാറാം യെച്ചൂരിയെ തുറച്ചു നോക്കുന്നത് ആ പഴയ കത്തിലെ വാക്കുകളാണ്. ആദ്യം തന്നെ എൻ്റെ സുഹൃത്ത് ശ്രീ അബുഗുഡൻ അദ്ദേഹം പറഞ്ഞ യെച്ചൂരി എന്നെ സംബന്ധിച്ച അദ്ദേഹം വളരെ സുമുഖനായ ഒരു മനുഷ്യനാണ്. പ്രകാശ് കാരാട്ട് സുന്ദരനാണെങ്കിൽ യെച്ചൂരിയും സുമുഖനാണ്. ഡോക്ടർ സുഭാഷ് ഇപ്പോൾ പറഞ്ഞ ഇതിനോട് യോജിക്കാനാണ് എനിക്കിഷ്ടം. കാരണം ഈ കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിന് ശേഷം ജനറൽ സെക്രട്ടറിയെ വന്ന യെച്ചൂരി വേണ്ട വിധത്തിൽ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോയോ എന്നുള്ള ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്. അത് സ്വാഭാവികമായും ഈ പാർട്ടി കോൺഗ്രസോടുകൂടി തന്നെ അദ്ദേഹത്തിന് ചിലപ്പോൾ ആ സ്ഥാനം നഷ്ടപ്പെട്ടു എന്ന് വരും, ചിലപ്പോൾ തുടരാൻ അനുവദിച്ചില്ല എന്നും വരാം. ഇതൊന്നും തീരുമാനിക്കേണ്ട ആൾ ഞാനല്ല. പക്ഷേ യെച്ചൂരിയുടെ കാലഘട്ടത്തിൽ ഒരുപാട് കാര്യങ്ങൾ നടത്തേണ്ടിയിരുന്ന അല്ലെങ്കിൽ കോൺഗ്രസിലെടുത്ത തീരുമാനങ്ങൾ പലതും ഇംപ്ലിമെൻ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു വലിയ പോരായ്മയെ അദ്ദേഹത്തെ തുറച്ചു നോക്കുന്നുണ്ട്. അതിനപ്പുറത്ത് അദ്ദേഹം വളരെ ബലഹീനനായ സെക്രട്ടറിയോ അങ്ങനെയൊന്നുമല്ല, കഴിവില്ലാത്ത ആളോ അങ്ങനെയൊന്നുമല്ല.
അദ്ദേഹം വളരെ കഴിവുള്ള പ്രതിഭാധനനായ വളരെ ആർജവമുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് തന്നെയാണ്. പക്ഷേ ഈ കാര്യങ്ങൾ നടപ്പാക്കാൻ എന്തുകൊണ്ട് പറ്റിയില്ല എന്ന് ചോദിച്ചാൽ അതിൽ യെച്ചൂരിയുടെ മാത്രം പരാജയമായി ഞാൻ കാണുന്നില്ല. കാരണം അത് പാർട്ടി മൊത്തത്തിൽ പി ബിയും സി സിയും ഒക്കെ ചേർന്നിട്ട് തന്നെയാണ് ഈ കാര്യങ്ങൾ നടത്തുന്നത്. ജനറൽ സെക്രട്ടറി മാത്രമായിരുന്നിട്ടല്ല ചെയ്യുന്നത്. പക്ഷേ അദ്ദേഹത്തിനെതിരെ ഒരു നീക്കം, അത് സ്വാഭാവികമായും നിങ്ങൾക്ക് സംശയിക്കുന്ന പോലെ ചിലപ്പോൾ വി എസിനോട് കാണിക്കുന്ന ഒരു പ്രതിപത്തിയുടെ പേരിലാകാം എന്ത് കേരള ഘടകം ഇങ്ങനെ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അതിൽ അസ്വാഭാവികതയുണ്ട് എന്ന് ഞാൻ പറയില്ല. ചാപ്പുകുട്ടൻ പള്ളിക്കുന്ന്, തീർത്തും ദുർബലനായ ഒരു ജനറൽ സെക്രട്ടറിയുടെ പുറത്തേക്കുള്ള വഴിയുടെ കൗണ്ട്ഡൗണായി ഇതിനെ വ്യാഖ്യാനിക്കാമോ? അതോടൊപ്പം കേരള ഘടകം, വളരെ ശക്തമായ കേരള ഘടകം ഉള്ളിടത്തോളം കാലം യെച്ചൂരിക്കോടുള്ള അതൃപ്തി നിലനിൽക്കും, അത് എല്ലാ കാലത്തും അദ്ദേഹത്തിന് വിനയായി തീരുകയും ചെയ്യും. അദ്ദേഹത്തിന് ജനറൽ സെക്രട്ടറി സ്ഥാനം പോയില്ലെങ്കിലും ഒരു പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയുടെ ഏറ്റവും പ്രധാന ചുമതല ആ പാർട്ടിയുടെ ഐക്യം ഊട്ടിയുറപ്പിക്കുക എന്നുള്ളതാണ്. ഞാൻ നേരത്തെ ഇവിടെ ഒരു കാര്യം പറഞ്ഞു, അത്രയും തകർന്നിരുന്ന, അടിയന്തരാവസ്ഥയിൽ പകർന്നിരുന്ന സി പി ഐ എമ്മിനെ ഇ എം എസ് അതെങ്ങനെ ഏകോപിപ്പിച്ച് കൊണ്ടുപോയി എന്നുള്ളത് ചരിത്രത്തിലെ ഒരു വലിയ നിർണായക സംഭവമാണ്. ഇവിടെ നമ്മൾ കാണുന്നത് ഒരു സെക്രട്ടറിയെ കൊണ്ട് മാത്രമാവില്ല, ആ സെക്രട്ടറി സ്വീകരിക്കുന്ന നയം കൂടി ആ പാർട്ടിയുടെ ഐക്യത്തെ ഉറപ്പിക്കുന്നതിന് ഏറ്റവും നിർണായ ആ നയം വേണം. അതിന് പിന്നിൽ പാർട്ടിയെ യോജിപ്പിക്കാൻ സാധിക്കണം. ഇത് പാർട്ടി അന്നത്തെ കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പിന് ശേഷം രണ്ടായി നിൽക്കുകയും ഒരു ധാരണയുടെ അടിസ്ഥാനത്തിൽ ജനറൽ സെക്രട്ടറിയായി സീതാറാം തുടരുകയും പി ബി അത് വെർട്ടിക്കലായി പിളർന്നുകൊണ്ട് രണ്ടായി നിൽക്കുകയും ചെയ്തതുകൊണ്ട് ഈ മൂന്ന് കൊല്ലക്കാലം ജനറൽ സെക്രട്ടറിക്ക് ഒറ്റയ്ക്കൊന്നും ഒരു കാര്യം ചെയ്യാൻ കഴിയില്ല. പ്രകാശായാലും കഴിയില്ല, അതിനേക്കാളും സുന്ദരം വന്നാലും കഴിയില്ല. പക്ഷേ കാരണം അത് കൂട്ടായി പാർട്ടിയുടെ നേതൃത്വം ചെയ്യുകയും അത് സംസ്ഥാന ഘടകങ്ങളെ കൊണ്ടും അണികളെ ഏകോപിപ്പിച്ചും ജനങ്ങളെ സംഘടിപ്പിച്ചും ചെയ്യേണ്ടതാണ്. അത് കഴിയാതെ വന്നത് സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ഈ ഭിന്നിപ്പാണ്. ആ ഭിന്നിപ്പ് ഇപ്പോൾ ഇടതുപക്ഷ കേരളത്തിലെ ഗവൺമെൻറ്റിനെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും ബാധിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനം വളർത്തുന്നതിനെ ബാധിച്ചിട്ടുണ്ട്. ബി ജെ പിക്ക് സന്തോഷിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ കുമ്മനവും ബാക്കിയുള്ളവരുമൊക്കെ അവർ അവരുടെ ഉപജീവനത്തെ രാഷ്ട്രീയ നിലനിൽപ്പിന് വേണ്ടി അവർ പലതും പറയുന്നുണ്ടാവാം. പക്ഷേ ഇത് മോദി വല്ലതും പറഞ്ഞോ? അമിത്ഷാ വല്ലതും പറഞ്ഞോ? എന്തിന്? നമ്മളുടെ ധനമന്ത്രിയുണ്ടല്ലോ ജെയ്റ്റ്ലി, അയാൾ അദ്ദേഹം എന്തിനാ പെട്ടെന്ന് തിരുവനന്തപുരത്ത് ഓടി വന്നിരുന്നതെന്നുള്ള എൻ്റെ മറ്റു കാര്യങ്ങൾ എൻ്റെ സുഹൃത്ത് ആൻ്റണി ഒന്ന് അന്വേഷിച്ച് നോക്കണം. അതിൽ വലിയൊരു റോള് നമ്മളുടെ ധനമന്ത്രി ജെയ്റ്റ്ലിക്കുണ്ട്. അപ്പോൾ അതൊക്കെ പോട്ടെ, നമ്മൾ ആ കടങ്കഥകളിലേക്കൊന്നും ദുരൂഹതകളിലേക്കും കടക്കണ്ട. പക്ഷേ ഇത് ദുർബലനായ സീതാറാം യെച്ചൂരിയുടെ മാത്രം പ്രശ്നമല്ല, ദുർബലമാവുകയാണ് സി പി ഐ എം കൂടുതൽ, ദുർബലമാവുകയാണ് സി പി ഐ എം കൂടുതൽ. അത് ഇടതുപക്ഷ മുന്നണിയെയും ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തെയും ദുർബലമാക്കും. അത് ഈ ഘട്ടത്തിൽ സമയം ഞാൻ ഇവിടെയാണ്. നന്ദി ശ്രീ അപ്പുക്കുട്ടൻ വള്ളിക്കുന്ന്, സെബാസ്റ്റ്യൻ പോൾ, കെ ആന്റണി, ഒപ്പം അഡ്വക്കേറ്റ് ജയശങ്കർ. വളരെ ഗുരുതരമായ ഒരു സാഹചര്യത്തിലേക്ക് സി പി എം പോകുന്നതിൻ്റെ സൂചനകൾ. പക്ഷേ സി പി എമ്മിൻ്റെ തീരുമാനത്തിന്, കോൺഗ്രസിനെ കൈയകൽത്തിൽ നിർത്താനുള്ള തീരുമാനത്തിന് ചരിത്രം എങ്ങനെയായിരിക്കും വ്യാഖ്യാനം നൽകുക എന്നുള്ളത് കൗതുകത്തോടെ കാണേണ്ട കാഴ്ച തന്നെയാണ്. ന്യൂസ് അവർ അവസാനിക്കുകയാണ്. ഇനി 9@9 ശാലിനി ശിവദാസ്.